ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 11 ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോ നമ്മള് 13ാമത്തെ ചാപ്റ്ററിന്റെ 2ാമത്തെ ഭാഗമാണ് മനസ്സിലാക്കാൻ പോകുന്നത്. ആദ്യം ഗുരുവന്ദനത്തോടുകൂടെ തന്നെ നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാമഹ്യം ദദാതിശ്രപദാന്തികം വന്ദേഹം ശ്രീഗുരോ ശ്രീയുതാപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സകലജാതം സഹഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണലളിതാൻ ശ്രീവിശാഖാന്വിതാൻ ച തേ കൃഷ്ണാകരുണാസിന്ധോ ദിനബന്ധോ ജഗത്പദേ ഗോപേശഗോപികാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തി വേദാന്ത സ്വാമി നിധി നാമിനെ. നമസ്തേ സരസ്വതീ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശില പ്രഭുപാദിക്ക് ജയ്, ശില ഗുരുദേവ്ക്ക് ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ ഹരി ഹരി ബോൽ. ശ്രീ ചൈതന്യ മഹാപ്രഭു ജയ്, ശ്രീ ജഗദാക സ്വാമി ഗുരു മഹാരാജ് की जय. हरे कृष्ण. ഹരേ കൃഷ്ണ. മാതാജി കാണുന്നില്ലേ ഷെയർ ചെയ്തേക്കുന്നത്? ഹരേ കൃഷ്ണ കാണുന്നുണ്ട് മാതാജി. താങ്ക് യു. ഹരേ കൃഷ്ണ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി. പിന്നെ എന്തൊക്കെയാ, അർജുനൻ കാര്യം 6 ക്വസ്റ്റ്യൻ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആ 6 ക്വസ്റ്റ്യനും ഭഗവാൻ അതിന് വേണ്ട ഉത്തരങ്ങൾ കൊടുക്കുന്നത്. അതായത് എന്താണ് പ്രകൃതി, പുരുഷൻ, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം, ഇതെല്ലാം എന്താണെന്നാണ് അർജുനൻ ചോദിച്ചു. അതിനെല്ലാത്തിനും ഭഗവാൻ ഉത്തരങ്ങൾ കൊടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഭഗവാൻ എന്താണ് എന്താ പറയാ ജീവാത്മാവ് ആരാണെന്നും ക്ഷേത്രജ്ഞൻ ആരാണെന്നും പറയും. എല്ലാ ശരീരത്തിലും കുടികൊള്ളുന്നതാണ് ക്ഷേത്രജ്ഞൻ. ക്ഷേത്രജ്ഞന് എല്ലാ ശരീരത്തിനെ കുറിച്ചും അറിവുണ്ട്. അതേസമയം പരമാത്മാവ്, അതായത് പരമാത്മാവിനെ എല്ലാത്തിനെയും അറിയുമ്പോ ജീവാത്മാവിന് സ്വന്തം ശരീരത്തിനെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. പിന്നെ നമ്മൾ മനസ്സിലാക്കി ജീവാത്മാവിന്റെയും പരമാത്മാവും തമ്മിലുള്ള വ്യത്യാസം. ജീവാത്മാവ് അണുവാണെങ്കിൽ ഭഗവാൻ വിഭുവാണ്. ഭഗവാൻ എല്ലാത്തിനെയും നിയന്ത്രിക്കാനുള്ള കഴിവുണ്ട്. പക്ഷെ നമ്മൾ നമ്മുടെ ശരീരത്തിന്റെ മാത്രം ഉടമസ്ഥനാണ്. പിന്നെ ജീവാത്മാവ് എന്താ പറയാ, പരമാത്മാവ് സർവ്വവ്യാപിയാണ്, എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നതാണ് ഭഗവാൻ. എന്നിട്ട് പിന്നെ ഭഗവാനെ കുറിച്ച് പറയണ്ട അല്ലെ, എന്താ പറഞ്ഞത്, സർവദ പാണിപാദം സർവദോക്ഷി ശിരോമുഖം സർവദ ശ്രുതിമണ്ഡോകെ സർവമാവൃത്യ തിഷ്ഠതി. അങ്ങനെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന കൈകളും തലകളും മുഖങ്ങളും നേത്രങ്ങളും. അങ്ങനെ ഭഗവാനെ കുറിച്ച് നമ്മൾ അങ്ങനെ എല്ലാം ഇങ്ങനെ പറഞ്ഞു തന്നു നമ്മൾ. അതായത് അറിയേണ്ടത്, നമുക്ക് എന്തിനെ കുറിച്ച് അറിയേണ്ടത്, നമുക്ക് അറിയേണ്ടത് ഞാൻ ആരാണ്, അതാണ് ശരിയായ ജ്ഞാനം. ഇപ്പൊ നമ്മൾ കുറേ വിദ്യാഭ്യാസം, കുറേ അധികം
ഡിഗ്രികളൊക്കെ എടുത്ത് ഭയങ്കര അറ്റം വരുന്ന ഡിഗ്രി എടുത്താലും ആ ആൾക്ക് പോലും പലപ്പോഴും ഡിപ്രഷൻ വരിക, അല്ലെങ്കിൽ ആൾക്ക് എന്താ പറയാ വല്ലാത്ത ദേഷ്യം വരിക. ഇതൊക്കെ എങ്ങനെയാ വരുന്നതെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെ കുറിച്ച് അറിയണില്ല. ആരാണ് ഭഗവാൻ അറിയണില്ല. ഇതിന്റെ എല്ലാത്തിന്റെയും സൃഷ്ടാവ് ഭഗവാനാണെന്നും ആ ഭഗവാനാൽ നിയന്ത്രിക്കപ്പെടുന്നതാണ് ഇതെല്ലാം എന്നും അറിയാനുള്ള ആ ഒരു ബുദ്ധി ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതെല്ലാം വന്നും പോയി. ആഗമാപായിനോ നിത്യം താൻ സ്വസ്ഥഭാരത ഭഗവാൻ പറയുന്നുണ്ടല്ലേ. ഈ എന്താ പറയാ സുഖ ദുഃഖങ്ങൾ എന്നെല്ലാം പറയണത് മഞ്ഞും വെയിലും പോലെ ഇങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. അതിലൊന്നും നമ്മള് ദുഃഖിക്കാനോ കൂടുതൽ സന്തോഷിക്കോ വേണ്ട എന്നാണ് നമുക്ക് ഭഗവാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. പിന്നെ ഭഗവാൻ പറഞ്ഞ ദേഹിനോസ്മിൻ യഥാദേഹി കൗമാര യൗവന ജര തഥാ ദേഹാന്തര പ്രാപ്തി ധീരതത്ര മുഖ്യതി. അതായത് ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. അപ്പോ ഈ 6 അവസ്ഥകളിൽ കൂടിയാണ് ഈ ശരീരം കടന്നു പോകുന്നത്. ജനനം, ഭാഗ്യം, കൗമാരം, സ്ഥിതി, അല്ലെ, പിന്നെ പ്രത്യുൽപാദനം, ക്ഷയം, മരണം. അപ്പൊ ഇങ്ങനെ ഒരു 6 ഘട്ടങ്ങളിൽ കൂടെ ഏതൊരു ജീവസത്തയുടെ ശരീരം കടന്നു പോകും. ഇത് 24 മൂലകങ്ങൾ കൊണ്ടാണ് ഈ ശരീരം നിർമ്മിച്ചിട്ടുള്ളതെന്നും ഈ പ്രധാന എന്ന് പറയുന്നത് അവ്യക്ത രൂപത്തിലുള്ള ത്രിഗുണങ്ങളാണെന്നും എല്ലാം നമ്മള് കഴിഞ്ഞ ക്ലാസ്സിൽ മനസ്സിലാക്കി. ഇനി ഈ ക്ലാസ് ഇന്നത്തെ ഇതിൽ നമ്മൾ എന്താ മനസ്സിലാക്കാൻ പോണതെന്ന് വെച്ചാല് ഭഗവാന്റെ ഈ സർവ്വവ്യാപിത്വത്തിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു തന്നിട്ട് പിന്നെ അതിനു മുമ്പ് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ടല്ലോ ഒരു ശുദ്ധ ഭക്തന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്. ലാളിത്യം, വിനയം, ആത്മസംയമനം, ഒരു ഗുരുവിനെ സ്വീകരിക്കല്, അങ്ങനെ ക്ഷമ, അങ്ങനെ കുറേ കാര്യങ്ങൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ ഇതെല്ലാം ഉള്ള ഒരു ശുദ്ധ ഭക്തന് മാത്രമാണ് ഭഗവാനെ കുറിച്ച് നമ്മൾക്കൊക്കെ ഭഗവാനെ കുറിച്ച് നമ്മൾ കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിലും ആ ശരിയായിട്ടുള്ള ഭഗവാനായിട്ടുള്ള ആസ്വാദനം, അല്ലെങ്കിൽ ഭഗവാന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഭക്തിയുത സേവനത്തിനോടുള്ള നമ്മുടെ ആസ്വാദനം, ഇതെല്ലാം നമുക്ക് മനസ്സിലാവണത് എപ്പോഴാ? നമ്മൾ ഈ ഭഗവത്ഗീത കേട്ടോണ്ട് മാത്രം കാര്യമില്ല, ഇതിനെ മനസ്സിലാക്കുമ്പോൾ ശരിയായിട്ടുള്ള വിധത്തില്. അതിനാണ് നമ്മൾ ഈ ഗുരു ശിഷ്യ പരമ്പര എന്ന് പറയുന്നത്. ഈ ഗുരു ശിഷ്യ പരമ്പര എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയ കാര്യം എന്തുകൊണ്ടാ? നമ്മള് ഒരു ശരിയായ പരമ്പരയിൽ നിന്ന് വേണം ഭഗവാനെ കുറിച്ച് അറിയാൻ. എല്ലാവരേക്കും എപ്പോഴും നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ പറയാ എല്ലാം അറിഞ്ഞോളണം എന്നില്ല, അത് ശരിയാണ്. എന്നാലും നമുക്ക് അറിയേണ്ടത് എന്താണ്? ഭഗവാനെ കുറിച്ച്, നമ്മളെ കുറിച്ച്. ആ അറിവ് ശരിയായ രീതിയിൽ കിട്ടിയാൽ മാത്രമാണ് നമ്മള് എന്താണ് എന്നും ഭഗവാൻ ആരാണെന്നും നമുക്ക് മനസ്സിലാക്കുമ്പോൾ തന്നെ നമ്മൾ ഈ ലോകമായിട്ടുള്ള നമ്മുടെ ബന്ധം വളരെ കുറച്ച് നിമിഷങ്ങളെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പൊ ബ്രഹ്മാവിന്റെ ആയുസ്സും നമ്മുടെ ആയുസ്സും അതുപോലെ തന്നെ ഒരു ഇയാമ്പാറ്റയുടെ ആയുസ്സും ഒന്നാ കമ്പയർ ചെയ്ത് നോക്കൂ. ഇയാമ്പാറ്റയ്ക്ക് ഒരു ദിവസമേ ഉള്ളൂ, നമുക്കത് 100 ദിവസമാണ്, 100 വർഷമാണ്. അതേസമയം ബ്രഹ്മാവിന്റെ എന്ന് വെച്ചാൽ 4 ലക്ഷം വർഷങ്ങളാണ്. അപ്പൊ അത്രയും വർഷങ്ങളുടെ വ്യത്യാസങ്ങള് ആ ജീവജാലങ്ങളുടെ ഇതിന് വരുമ്പോൾ നമ്മുടെ എന്ന് പറയുമ്പോൾ കണ്ണടച്ച് തുറക്കുന്ന നിമിഷം പോലും ഇല്ല, ഒരു ശ്വാസത്തിന്റെ അത്രയും കൂടെ നമ്മുടെ മനസ്സില്ല. അപ്പൊ ഭഗവാനെ വെച്ച് നോക്കുമ്പോൾ ഭഗവാന്റെ ഓരോ ശ്വാസ നിശ്വാസങ്ങളിലേ ഉള്ളൂ ബ്രഹ്മാവിന്റെ വയസ്സ് പോലും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ എത്ര വ്യത്യാസങ്ങളാണെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള ആ ഒരു വ്യത്യാസം നമ്മൾക്ക് എന്തിനാ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ ഈ മനുഷ്യ ശരീരം എന്ന് പറയുന്നത് വളരെ തുച്ഛമാണ്, വളരെ നിസാരമാണ്, വളരെ കുറച്ച് സമയത്തേക്കുള്ളതേ ഉള്ളൂ. അതിന്റെ ഇടയിൽ ഞാൻ നീ തമ്മിത്തല്ല് ബഹളം, എവിടെ നോക്കിയാലും പ്രശ്നങ്ങളല്ലേ. എന്തുകൊണ്ടാ ഈ പ്രശ്നങ്ങൾ മുഴുവനും വരണേ? ഈ ആളുകൾക്ക് ആർക്കും കൃഷ്ണാവബോധം ഇല്ലാത്തതുകൊണ്ട്. അവർക്ക് ആർക്കും എന്താണെന്ന് അറിയുന്നില്ല. എല്ലാവരും ഞാൻ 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 എന്ന് പറഞ്ഞ് തമ്മിത്തല്ലി ബഹളം കൂട്ടി യുദ്ധങ്ങളും മതത്തിന്റെ പേരിലും ദൈവത്തിന്റെ പേരിലും ഒക്കെ ബഹളാണ്. അപ്പൊ ചോദിക്കും നിങ്ങളും ദൈവത്തിന്റെ പേരിലല്ലേ പറഞ്ഞത്? നമ്മൾ തമ്മിത്തല്ലാന്നല്ല പറയണതല്ലേ, നമ്മളെന്താ പറയണത്? ദൈവത്തിനെ കുറിച്ച് നീ അറിയേ, നീ ആരാണെന്ന് നീ അറിയേ. എന്നിട്ട് ആ ദൈവത്തിന് വേണ്ടി സേവനം ചെയ്യുമ്പോൾ നമ്മൾ കത്തിക്കുത്തി കൊല്ലാനോ തമ്മിത്തല്ലാനോ ഇടിക്കാനോ കത്തിക്കാനോ ഒന്നിനും പോവില്ല. നമ്മൾ സന്തോഷത്തോടുകൂടെ ഭഗവാന്റെ ജപം അല്ലെ, ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്നുള്ള ആ മന്ത്രം ജപിച്ച് നമ്മളും സന്തോഷമായിരിക്കും, നമുക്ക് ചുറ്റിലുള്ളവർ സന്തോഷമായിരിക്കും, നമ്മുടെ വീട്ടിലുള്ളവർ സന്തോഷമായി തന്നെ നമ്മുടെ ചുറ്റിനുള്ളവർക്ക് ആ സന്തോഷം കാണുമ്പോൾ ഇത് എങ്ങനെയാണ് ഇവർ ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നത്, എനിക്കൊന്നും അറിയണം. അപ്പൊ ആ ഒരു സന്തോഷം വരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം. അപ്പൊ നമ്മളിവിടെ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി. എന്താണ്? സർവദ പാണിപാദം തം സർവദക്ഷി ശിരോമുഖം
സർവദ ശ്രുതിമല്ലോകെ സർവമാവൃത്യ തിഷ്ഠതി എന്ന് 14-ൽ പറഞ്ഞു. 15-ൽ പറഞ്ഞു സർവേന്ദ്രിയ ഗുണാഭാസം സർവേന്ദ്രിയ വിവർജിതം അസക്തം സർവഭൂതൈവ നിർഗുണം ഭോക്ത്യച്ച അല്ലെ. അപ്പൊ ഗുണഭോക്ത്യച്ച, അതായത് എല്ലാം ഭഗവാനിൽ നിന്നാണെങ്കിലും ഇതിലൊന്നിലും ആസക്തി ഇല്ലാണ്ട് ഈ പ്രകൃതിയുടെ ഗുണങ്ങളിൽ നിന്നെല്ലാം വേറിട്ട് നിൽക്കുന്നതാണ് ഭഗവാൻ എന്നും മനസ്സിലാക്കി. എന്നിട്ട് പിന്നെ നമ്മൾ എന്താ പറയുന്നത്, ഭഗവാൻ എന്താണ്, നമ്മളിപ്പോ ജ്ഞാനം എന്ന് പറഞ്ഞു, പക്ഷെ ഭഗവാൻ ആരാ? ഭഗവാൻ അഭിജ്ഞേയനാണ്. അതായത് ഈ ജ്ഞാനങ്ങളെല്ലാത്തിനും മുകളിലാണ് ഭഗവാൻ. ഭഗവാനെ ഈ പറഞ്ഞ പോലെ നമ്മൾ വിചാരിക്കുന്ന പോലെ ജ്ഞാനം ഭഗവാൻ ആവശ്യമില്ല. കാരണം ഭഗവാനിൽ നിന്നാണ് ഈ ജ്ഞാനം മുഴുവനും വന്നിട്ടുള്ളത്. അപ്പോ അത് ആ ശ്ലോകം നമുക്ക് നോക്കാം. ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ, ഓം നമോ ഭഗവതേ വാസുദേവായ. ഹരേ കൃഷ്ണ. ബഹിരന്തശ്ച ഭൂതാനാം അചരം ചരമേവ ച സൂക്ഷ്മത്വാദ വിജ്ഞേയം ദൂരസ്ഥം ചാന്തികേ ച തത്. അതും കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു അല്ലെ. ഭഗവാൻ എന്താ പറയണത്, പരമതത്വം ചരങ്ങളും അചരങ്ങളും എല്ലാ ജീവികളുടെയും ഉള്ളിലും പുറത്തും കുടികൊള്ളുന്നു. അതിസൂക്ഷ്മഭാവം മൂലം ഭൗതിക കേന്ദ്രീയങ്ങൾക്ക് അദ്ദേഹത്തെ കാണാനോ അറിയാനോ കഴിയില്ല. അദ്ദേഹം ദൂരസ്ഥനാണെങ്കിലും എല്ലാവർക്കും സമീപസ്ഥനുമാണ്. എന്താ അങ്ങനെ പറഞ്ഞതിന്റെ അർത്ഥം? ഭഗവാന്റെ വാസസ്ഥലം എന്ന് പറയുന്നതാണ് ഗോലോക വൃന്ദാവനം. ആ ഗോലോക വൃന്ദാവനത്തിലാണ് ഭഗവാൻ എന്നുണ്ടെങ്കിലും ഭഗവാൻ എല്ലാവരുടെയും ശരീരത്തില് പരമാത്മ രൂപത്തിലുണ്ട്. അപ്പൊ ആ ഭഗവാൻ നമ്മുടെ സമീപസ്ഥനുമാണ്. എന്നാൽ ഭഗവാനെ നമുക്ക് അത്ര വേഗം കിട്ടുമോ? ഇല്ല. കാരണം നമ്മൾ നമ്മുടെ ഉള്ളിലേക്ക് നോക്കണില്ല, നമ്മളെപ്പോഴും പുറത്തേക്കാണ് നോക്കണേ. നമ്മൾ എത്രത്തോളം പുറത്തേക്ക് നോക്കിക്കൊണ്ട് ഓരോരുത്തരുടെ കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കണോ അത്രത്തോളം നമ്മളെയും മറക്കണു, ഭഗവാനെയും മറക്കണു. എന്നിട്ട് 17-ാമത്തെ ശ്ലോകത്തിൽ എന്താ പറയുന്നത്, അവിഭക്തം ച ഭൂതേഷു വിഭക്തമിവ ച സ്ഥിതം ഭൂതഭൃത് ച തജ്ഞേയം ഗ്രസിഷ്ണു പ്രഭവിഷ്ണു ച. ഇവിടെ വിക്തമിവ എന്നല്ല, വിഭക്തമിവ എന്നാണ് കേട്ടോ എൻ്റെ. അതായത് ഓരോ ജീവിയിലും വെവ്വേറെ കാണപ്പെടുന്നുവെങ്കിലും പരമാത്മാവ് അവിഭാജ്യനാണ്. അപ്പോ നമ്മളിപ്പോ വിഭജിക്കാൻ പറ്റാത്തതാണ് ഭഗവാൻ. കാരണം ഭഗവാനാണ് ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നത്. സർവ്വലോകങ്ങളിലും സർവ്വജീവജാലങ്ങളിലും ഭഗവാൻ ഉണ്ട് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഭഗവാനെ വേറെ എടുക്കാൻ പറ്റില്ല. നാം ഭഗവാൻ തന്നെ. ഭഗവാൻ അവിഭാജ്യനാണ്, ഏകനാണ്. ഭഗവാൻ എന്ന് പറഞ്ഞപ്പോ കുറേ ശരീരത്തിലുണ്ട്. ഭഗവാൻ കുറേ ആണെന്നല്ല, പല രൂപത്തിലാണെന്നല്ല. ഭഗവാൻ ആ രൂപമേതായാലും ഭഗവാൻ ഒന്ന് മാത്രമേ ഉള്ളൂ, ഏകനാണ്. ഇപ്പൊ പട്ടിയുടെ ശരീരത്തിലായാലും പൂച്ചയുടെ ശരീരത്തിലായാലും പാമ്പിന്റെ ശരീരത്തിലായാലും മനുഷ്യന്റെ ശരീരത്തിലായാലും ദേവന്മാരുടെ ശരീരത്തിലായാലും ഭഗവാൻ ഒന്ന് മാത്രമാണ്. അതുകൊണ്ട് നമുക്ക് ഭഗവാനെ ഒരിക്കലും വിഭജിച്ച് കാണാൻ സാധിക്കില്ല. ഭൂതജാലങ്ങളെ നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നത് അദ്ദേഹമാണെന്ന് മനസ്സിലാക്കണം. അതായത് സൃഷ്ടി സ്ഥിതി സംഹാരം. നമുക്കറിയാം ഭഗവാന്റെ ഗുണാവതാരങ്ങളാണ് ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ. ഈ ബ്രഹ്മ വിഷ്ണു മഹേശ്വരൻ ഗുണാവതാരമായിരിക്കുമ്പോ തന്നെ ഇവര് തന്നെയാണ് സൃഷ്ടി സ്ഥിതി സംഹാരം. അതും ഭഗവാനാണ്. കാരണം ഭഗവാനിൽ നിന്നാണ് ബ്രഹ്മാവ് വന്നത്. ആ ബ്രഹ്മാവാണ് സൃഷ്ടി എല്ലാം ചെയ്യുന്നത്. ആ ബ്രഹ്മാവിൽ നിന്നാണ് രുദ്രൻ വന്നത്. ആ രുദ്രനാണ് സംഹാരം ചെയ്യുന്നത്. ഭഗവാനിൽ നിന്ന് തന്നെ വന്നിട്ടുള്ള ആ വിഷ്ണുവിന്റെ തന്നെ ഇതിനെയാണ് നമ്മള് സ്ഥിതിയായിട്ട് പറയുന്നത്. അപ്പോ ഈ 3 അവസ്ഥകളും എല്ലാം വരുന്നത് ഭഗവാനിൽ നിന്നാണ്. പക്ഷെ ഭഗവാൻ എന്തെങ്കിലും ഉണ്ടോ? ഭഗവാൻ നശിക്കുന്നുണ്ടോ? ഇല്ല. ഭഗവാൻ എപ്പോഴും ശാശ്വതനായിട്ട് അതീന്ദ്രിയ രൂപത്തില് ഗോലോക വൃന്ദാവനത്തിലുണ്ട്. അപ്പൊ എല്ലാ സമ്പൂർണ്ണ ഐശ്വര്യങ്ങളും എങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് എന്നാണ്. അതായത് നമുക്കൊരിക്കലും ഭൗതികമായിട്ടുള്ള ഊഹാപോഹങ്ങളിൽ കൂടെയോ ഭൗതിക ഇന്ദ്രിയങ്ങളിൽ കൂടെയോ ഒന്നും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല. അതിന് ഭഗവാൻ നമുക്ക് കുറച്ച് ശുദ്ധഭക്തന്റെ ക്വാളിറ്റീസ് പറഞ്ഞു തന്നു. അങ്ങനെയുള്ള ഒരു ശുദ്ധഭക്തന് മാത്രമേ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കൂ. അപ്പൊ ഇവിടെ 17-ാമത്തെ ശ്ലോകത്തിന്റെ അവിഭാജ്യം ആണ് എന്ന് പറയാനുള്ള ഇതിന്റെ കാരണം പറയുന്നു. പരമാത്മാവ് വിഭജിക്കപ്പെട്ടതായി തോന്നുമെങ്കിലും ഏകനായി സ്ഥിതി ചെയ്യുന്നു. എല്ലാ ജീവജാലങ്ങളുടെയും നിലനിർത്തുന്നതോടൊപ്പം സംഹരിക്കുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാൻ എല്ലാ ജീവജാലങ്ങളെയും സംഹരിക്കുകയും ചെയ്യുന്നുണ്ട്, സൃഷ്ടിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾക്കറിയാം ഒരെണ്ണം പൂച്ച ചത്ത് എലിയായി, എലി ചത്ത് പൂച്ചയായി, പൂച്ച ചത്ത്
പശുവായി, അങ്ങനെ നമ്മള് ജ്ഞാനപ്പാനയിൽ പറയുന്നുണ്ട്. എനിക്ക് അത്ര ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല ആ ശ്ലോകം. അതായത് ഒന്ന് ഗജം അജം ചത്ത് ഗജമായി. അപ്പൊ ഓരോന്നും ഒരു ശരീരം ഉപേക്ഷിക്കുമ്പോൾ അത് വേറൊരു ശരീരത്തിലേക്കാണ് മാറ്റപ്പെടുന്നത്. അങ്ങനെ ഒരു ശരീരത്തിലേക്ക് മാറ്റപ്പെടാത്ത ചില ജന്മങ്ങളുണ്ട്. ഇപ്പൊ നമുക്ക് ഗുരുവായൂർ കേശവനെ അറിയാം. ഏകാദശിയുടെ അന്ന് ഭഗവാന് അന്നത്തെ ദിവസം നിർജ്ജലത്തിൽ ഇരുന്ന് ഭഗവാന്റെ നേരെ നോക്കി ആ തുമ്പിക്കൈ വിടർത്തി അങ്ങോട്ട് കമന്ന് കിടന്നിട്ട് ഒരു കിടപ്പുണ്ടായിരുന്നു. ഇങ്ങനെയാണ് ശരീരം ഉപേക്ഷിക്കുന്നത്. അപ്പൊ ആ കേശവൻ എന്ന് പറയുന്നത് ഒരു മഹാഭക്തനാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ഒരു ഭക്തനെ നമുക്ക് ഏതെങ്കിലും ശരീരത്തിൽ ഇരുന്നു എന്ന് വിചാരിച്ചിട്ട് അത് ആ ശരീരം, അപ്പൊ ആനയുടെ ശരീരത്തിൽ ഇരുന്നു എന്ന് വെച്ചിട്ട് അത് ആ ഒരു ഭക്തൻ ഒരിക്കലും ഒന്നില്ലെങ്കിൽ ആ ഭക്തനെ അറിയാം കഴിഞ്ഞ ജന്മം എന്തായിരുന്നു, ഈ ജന്മം എനിക്ക് വിളിക്കേണ്ടത് ഭഗവാനെ ആയിരിക്കും. ഇപ്പൊ മാന്റെ ശരീരത്തിലുള്ള ജലഭരതനെ പോലെ ജലഭരതൻ അറിയാണ്ട് പോലും ശരീരം ഉപേക്ഷിച്ചപ്പോ നമ്മള് 8ാമത്തെ അധ്യായത്തിൽ പഠിച്ചു. കാരണം ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് മാൻകുട്ടിയെ പറ്റി ആലോചിച്ചുകൊണ്ട് എന്തുണ്ടായി? അന്ധകാലേച്ച മാമേവ സ്മരൻമുക്ത കളയവരം സയപ്രയാതി സമദ്ഭാവം യാന്തിനാത്തി എത്ര സംശയം. എന്തിനെ കുറിച്ചാണോ നീ ഉദ്ദേശിക്കുന്നത്? യം യാതി സ്മരൻ നിത്യം ത്യജിത്യന്റെ കളയഭരം. എന്തിനുദ്ദേശിച്ചാണോ നീ നിന്റെ ശരീരത്തിനെ ഉപേക്ഷിക്കുന്നത് അതായിട്ട് നീ മാറും. അതുകൊണ്ട് അന്ധകാലേച്ച മാമേവ സ്മരൻ മുക്ത കളയവരം, എന്നെ കുറിച്ച് മാത്രം നീ ചിന്തിച്ചാൽ നീയെ എന്നിൽ വന്നു ചേരും എന്ന് ഭഗവാൻ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോ ഓരോ ശരീരത്തിലും ഇരിക്കുന്ന പരമാത്മാവ് ഒരിക്കലും നമുക്ക് മാറ്റാൻ പറ്റില്ല. ഇനി 18ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, ജ്യോതിഷാമപി തജ്ജ്യോതി തജ്ജ്യോതി ജ്യോതിഷാമപി തജ്ജ്യോതി തമസഃ പരമുച്യതേ ജ്ഞാനം ജ്ഞേയം ജ്ഞാനഗമ്യം ഹൃദി സർവസ്യ വിഷ്ഠിതം. എന്താ അവിടെ പറയണതെന്ന് വെച്ചാല് എല്ലാ തമസ് എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, തമോ ഗുണം, ഇരുട്ട് എന്നൊക്കെ നമ്മൾ പറയൂലേ. അതിനും എല്ലാത്തിനും അതീതമാണ് ജ്യോതിസ്. ജ്യോതിസ് എന്ന് പറഞ്ഞാൽ എന്താ? ആ ഭഗവാന്റെ, അല്ലെങ്കിൽ ആ ജ്യോതിസ് എന്ന് പൊതുവെ പറഞ്ഞാൽ എന്താ? എല്ലാത്തിന്റെയും തിളക്കമുള്ളത് അല്ലെ, അല്ലെങ്കിൽ വെളിച്ചമാണ് ജ്യോതിസിന്, അല്ലെങ്കിൽ എല്ലാത്തിന്റെയും സ്രോതസ്സാണ് ഭഗവാൻ. അങ്ങനെയുള്ള ആ സ്രോതസ് ഉണ്ടാവുമ്പോ എന്തുണ്ടാവും? നമ്മള് ഇരുട്ട് പോകും. ഇപ്പൊ രാത്രിയാണ്, നമുക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ നമുക്കറിയാം ഇരുട്ടാണ് അല്ലെ. ഒരിടത്തുനിന്ന് ചെറിയൊരു ട്യൂബ് ലൈറ്റ് അല്ലെങ്കിൽ ഒരു വഴിയില് നമ്മൾ സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയും. ആ സ്ട്രീറ്റ് ലൈറ്റ് ഒരെണ്ണം കഴിഞ്ഞതിന്റെ ഇടയിൽ കുറച്ച് ഇരുട്ടുണ്ട്. ആ ഇരുട്ടിൽ കൂടെ നമുക്ക് നടക്കുമ്പോൾ ഒരു ഭയ, എന്നാ സമയം ആ വെളിച്ചത്ത് വരുമ്പോ നമുക്കൊരു സമാധാനം. അപ്പൊ അങ്ങനെ ഇരുട്ടിനെ മാറ്റാനാണ് വെളിച്ചം. ഈ രാത്രിയുള്ള ഈ ഇരുട്ടിന് നമുക്ക് സൂര്യൻ ഉദിക്കുമ്പോ എന്തായാലും എല്ലായിടത്തും നമുക്ക് എത്ര ക്ലിയർ ആയിട്ടാ കാണുന്നത്? ആ സൂര്യന്റെ സ്രോതസ് ആരാണ്? ഭഗവാൻ. ഭഗവാനിൽ നിന്നാണ് സൂര്യനും ചന്ദ്രനും എല്ലാവരും വരുന്നത്. എല്ലാവർക്കും ഇത് കിട്ടുന്നത്, എന്താ പറയാ, പ്രകാശം കിട്ടുന്നത്. ചക്ഷുരേവ സവിതാ സകല ഗ്രഹാണാം എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മസംഹിതയില് ബ്രഹ്മാവ് പറയണ്ട. കാരണം സൂര്യന് പോലും, ആ സൂര്യന്റെ തെളിച്ചം പോലും വരുന്നത് ഭഗവാനിൽ നിന്നാണ്. അപ്പോ ബ്രഹ്മജ്യോതി, ഭഗവാന്റെ ബ്രഹ്മജ്യോതി ആണ് ഈ സൂര്യന്റെ എല്ലാ ദിക്കിലും ഈ പ്രകാശം പരത്തുന്നത്. അങ്ങനെയുള്ള ആ സൂര്യനും ചന്ദ്രനും വൈദ്യുതിയും ഒന്നുമില്ല ഭഗവാന്റെ വാസസ്ഥലത്ത്. തദ്ഭാസേതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാന നിവർത്തന്തേ തദ്ധാമാ പരമം മമ. തദ്ഭാസേതോ സൂര്യ, എന്റെ സ്ഥലത്ത് ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തില് ഈ വൈദ്യുതി അവിടെ പറയുന്നുണ്ട്. വൈദ്യുതി എന്നുള്ള ഒരു വാക്ക് പറയുന്നുണ്ട്. അപ്പൊ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള യാതൊന്നും വേണ്ട. സൂര്യനോ ചന്ദ്രനോ ഒന്നും അവിടെ പ്രകാശം വരുത്തണ്ട. ഭഗവാന്റെ തന്നെ ജ്യോതിസാണ് എല്ലായിടത്തും പ്രകാശമായിട്ട് വരുന്നത്. അപ്പോ ഇവിടെ എന്താ പറയണത്? ആദിത്യവർണ്ണൻ തമസപരസ്താത്. അതായത് ഭഗവാന്റെ ആ ആദിത്യവർണ്ണം വരുമ്പോ, അതായത് അത്രയും പ്രകാശമായിട്ട് വരുമ്പോൾ ഇരുട്ടിനെ മറികടക്കാൻ സാധിക്കുന്നു എന്താണ് പറയണത്. അപ്പൊ ഇവിടെ പറയാണ്, അദ്ദേഹം സർവ്വജ്യോതിസുകളുടെയും സ്രോതസ്സാണ്. പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും അവിടുന്ന് തന്നെ. അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും സർവ്വഹൃദയങ്ങളിലും കുടികൊള്ളുന്ന ആ പരമപുരുഷനാണ്.
അപ്പൊ ഭഗവാനെ കുറിച്ച് നമ്മളിവിടെ മനസ്സിലാക്കണം. അതായത് ഈ 13ാമത്തെ അധ്യായത്തില് പരമാത്മാവിനെ കുറിച്ച് വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു തരികയാണ്. ഇവിടെ വെച്ച് നമ്മളിത് മനസ്സിലാക്കണം. കാരണം വെറുതെ ഭഗവത്ഗീത കേട്ടിട്ട് നമ്മള് ഇപ്പൊ പലരും ചെയ്യണ ഒരു കാര്യമാണ്, 8 മണിയുടെ സമയത്തിന് ബുദ്ധിമുട്ടാണ്, കുട്ടികൾക്ക് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ ആ സമയത്ത് വേറെ പ്രായമായവരുണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം കൊടുക്കണം, അല്ലെങ്കിൽ നമ്മൾ തന്നെ ഭക്ഷണം കഴിക്കുന്ന സമയമായിരിക്കും. അപ്പൊ നമ്മൾ കുറച്ച് കേൾക്കും, കുറച്ച് കേൾക്കില്ല, അങ്ങനെ നമ്മൾ വിടും. അപ്പൊ നമുക്ക് എന്താ ഉണ്ടാവുക, നമുക്ക് അതങ്ങോട്ട് ശരിയായ വിധത്തില് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പൊ ആകെ ഇപ്പൊ നമ്മൾ 3 ദിവസമാണ് വെക്കാറുള്ളത് ഇപ്പോ. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ അന്നത്തെ ദിവസമെങ്കിലും മാക്സിമം ഇതിനെ കുറിച്ച് കേൾക്കുക. ഇനിയുള്ളത് ജ്ഞാനമാണ്. ഇതുവരെ ഉള്ളത് നമ്മൾ ഭക്തിയെ കുറിച്ചൊക്കെ കേട്ടു. ഇനിയുള്ളത് ജ്ഞാനമാണ്. ഈ ജ്ഞാനത്തിൽ കൂടെ നമ്മൾ ഭഗവാനെ നമ്മളിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. അങ്ങനെ ശ്രമിച്ചാൽ മാത്രമേ ഉള്ളൂ നമ്മൾ ഈ ഭഗവത്ഗീത മുഴുവൻ കേട്ടതിന്റെ എന്തെങ്കിലുമൊക്കെ നമുക്ക് എന്തെങ്കിലും എന്ന് പറയാൻ പറ്റുള്ളൂ. മുഴുവനൊന്നും ഒരിക്കലും മനസ്സിലാവില്ല. പഠിച്ചു വരുന്തോറും നമുക്ക് മനസ്സിലാവണത് ഇതൊന്നും എനിക്ക് അറിയണില്ല കൃഷ്ണ എന്ന് നമ്മൾക്ക് പറയേണ്ട വരും. അത്രയും ആഴമേറിയതാണ് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക. ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നുകൊണ്ട് നമുക്ക് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ മനസ്സിലാവണമെന്നേ ഉള്ളൂ. അപ്പൊ ഭഗവാനാണ് ജ്ഞാനത്തിന്റെയും പ്രബുദ്ധതയുടെയും ഉറവിടം, സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നതും, അറിവും അറിയേണ്ടതും അറിവിന്റെ ലക്ഷ്യവും, പദാർത്ഥനിഷ്ഠമായ തമസിനെ അതിക്രമിച്ചു നിൽക്കുന്നതും അവ്യക്തമായിട്ടുള്ളതും സർവജ്യോതികളുടെ സ്രോതസ്സും സാക്ഷാൽ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനാണ്. ഇനി ഇവിടെ 19ാമത്തെ ശ്ലോകം പറയുന്നു. ഇതി ക്ഷേത്രം തഥാ ജ്ഞാനം ജ്ഞേയം ചോക്തം സമാസദഃ മദ്ഭക്തായേത ജിജ്ഞായ മദ്ഭാവയോപപദ്യതേ. അതായത് ഇനി ശരീരം, അതായത് കർമ്മക്ഷേത്രം. ഈ കർമ്മക്ഷേത്രം എന്ന് പറയുന്നത് ശരീരം, ജ്ഞാനം, ജ്ഞേയം എന്നിവയെ പറ്റി ഞാൻ സംക്ഷിപ്തമായി വിവരിച്ചു കഴിഞ്ഞു. ഞാൻ ഇവിടെ ഭഗവാൻ ഞാൻ എന്ന് പറയുന്നുണ്ട്. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയണം, ഉണ്ട്. ഭഗവാൻ പറയുന്നുണ്ട്, ഞാനാണ് ഇത് വിവരിച്ചു കഴിഞ്ഞു എന്ന് അർജുനനോട് പറയുന്നുണ്ട്. അപ്പോ ഭഗവാനാണോ ഇത് കൃഷ്ണനാണോ പറഞ്ഞതെന്നുള്ളതിന് സംശയം വേണ്ട. അത്രയും ക്ലിയർ ആയിട്ട് ഭഗവാൻ പറയുന്നുണ്ട്. എന്റെ ഭക്തന്മാർക്ക് മാത്രം ഈ വിഷയങ്ങൾ മനസ്സിലാക്കി എന്നെ പ്രാപിക്കാൻ കഴിയും. അപ്പൊ ഭഗവാൻ എന്താ പറയുന്നത്, ഞാൻ എല്ലാം വിവരിച്ചു കഴിഞ്ഞു. എന്നാൽ ഇതൊരു സാധാരണക്കാരനോട് പോയി പറഞ്ഞിട്ട് ഒരു ആവശ്യമില്ല. കാരണം അവർക്ക് മനസ്സിലാവില്ല. എന്തുകൊണ്ടാ മനസ്സിലാവാത്തത്? അവര് ഈ തേൻകുപ്പി നമ്മൾ കണ്ടല്ലേ, തേൻകുപ്പിയുടെ പുറത്ത് നക്കിയാൽ നമുക്ക് തേൻ അറിയാൻ പറ്റില്ല. അതേപോലെ ഭഗവത്ഗീതയ്ക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുള്ള ഒരു ഭക്തിയില്ലാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. അവരോടൊന്ന് പറഞ്ഞു നോക്കൂ. അവര് പറയും കൃഷ്ണൻ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരാളൊന്നല്ല, അത് വ്യാസൻ എഴുതിയതാണെന്നോ, അല്ലെങ്കിൽ കൃഷ്ണൻ ഒരു വ്യക്തി, ഒരു സാധാരണ ഒരു ആളായിട്ടായിരിക്കും ഒരു പക്ഷെ അവര് പറയാ. കാരണം എന്താ, അവർ ഇതിലേക്ക് കൂടുതൽ ഇറങ്ങി പഠിക്കുന്നില്ല. ഇതിലേക്ക് കൂടുതൽ ഇറങ്ങി പഠിക്കുമ്പോഴാണ് ഭഗവാനെ കുറിച്ച് പ്രഭുപാദ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളതിനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക. ഇനി ഇവിടെ ക്ഷേത്രത്തിനെ ക്ഷേത്രജ്ഞൻ, ജ്ഞാനം, ജ്ഞേയം എന്നിവ മനസ്സിലാക്കാനുള്ള യോഗ്യത പറയുന്നു. അതായത് ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ശരീരം. ക്ഷേത്രജ്ഞൻ ആരാണ്? ശരീരത്തെ അറിയുന്നവൻ, ജീവാത്മാവ്, പരമാത്മാവ്. ജ്ഞാനവും ജ്ഞാനം സമ്പാദിക്കാനുള്ള പ്രക്രിയയും. ജ്ഞേയം എന്ന് പറഞ്ഞാൽ അറിയപ്പെടേണ്ടത്. ആർക്കാ മനസ്സിലാവാന്നാ പറഞ്ഞത് ഭഗവാൻ? മദ്ഭക്ത, എന്റെ ഭക്തന്മാർക്ക് മാത്രമാണിത് മനസ്സിലാക്കാൻ സാധിക്കൂ. ജ്ഞാനം എന്നാൽ കൃഷ്ണാവബോധത്തിൽ സ്വയം മനസ്സിലാക്കുകയും എല്ലാറ്റിലും കൃഷ്ണനെ സാക്ഷാത്കരിക്കുകയും ചെയ്യുക എന്നതാണ്. ജ്ഞാനം എന്നത് ഭക്തിയുടെ സേവനത്തെ പൂർണ്ണമായി മനസ്സിലാക്കുന്നതിനുള്ള പ്രാഥമിക ഘട്ടമല്ലാതെ മറ്റൊന്നുമല്ല. എന്നാൽ വിജ്ഞാനം എന്ന് പറയുന്നത് അറിയുന്നവൻ അറിയേണ്ടത് അറിയുന്ന പ്രക്രിയ. ജീവാത്മാവും പരമാത്മാവിനെയുമാണ് അറിയേണ്ടതെന്ന് വിവരിക്കുന്നു. അറിയപ്പെടേണ്ട പരമമായ വസ്തു എന്താണ്? പരമാത്മാവ്. ഇനി ഇവിടുന്ന് 20ാമത്തെ ശ്ലോകം തൊട്ട് 26ാമത്തെ ശ്ലോകം വരെ ഭഗവാൻ അർജുനന്റെ 1-2 ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുന്നു. ആദ്യം ചോദിച്ചത് എന്താ? പുരുഷൻ പ്രകൃതിയും ചെയ്യുക, അല്ലെ? അപ്പൊ ആ പ്രകൃതിയെ കുറിച്ചും പുരുഷനെ കുറിച്ചുമാണ് ഇവിടെ അർജുനന് കൃഷ്ണൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധം എന്താ പറഞ്ഞു കൊടുക്കണേന്ന് നോക്കാം കേട്ടോ. 20ാമത്തെ ശ്ലോകത്തിലെ കൃഷ്ണൻ പറയുന്നു, പ്രകൃതിയും പുരുഷൻ ചെയ്യുക വിദ്യനാദി ഉഭാവവി
വികാരാംശ ഗുണാംശൈവ വിദ്ധി പ്രകൃതി സംഭവാൻ. ഇവിടെ പറയണു ഭൗതിക പ്രകൃതിയുടെയും ജീവജാലങ്ങളും അനാദികളാണ്. ഈ ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. നമ്മള് സയൻസിൽ അവർ ആദ്യം പറയും 10,000 കൊല്ലം മുമ്പായിരുന്നു എന്ന്. പിന്നെ ആദ്യം പറഞ്ഞു 5,000 കൊല്ലം മുമ്പ്, പിന്നെ 10,000 കൊല്ലമായി, പിന്നെ ഇപ്പൊ പറയുന്നു എത്രയോ ലക്ഷങ്ങൾ മുമ്പുള്ള മനുഷ്യരുടെ ഇത് കിട്ടിയിട്ടുണ്ട്, ഫോസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അവര് പല സമയത്തും സയൻസ് പലതരത്തിൽ പറയുന്നു. പക്ഷെ ഭഗവാൻ എന്താ പറയണത്? അനാദിയാണ്. ഭൗതിക പ്രകൃതിയിൽ നിന്ന് ഉത്ഭവിച്ചയാണ് അവയുടെ വിഭിന്ന രൂപങ്ങളും ത്രിഗുണങ്ങളും എന്ന് മനസ്സിലാക്കണം. അപ്പോ ഈ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് നമുക്ക് ത്രിഗുണങ്ങള്. കാരണം ഭൗതിക പ്രകൃതിയിൽ മാത്രമേ ഇതെല്ലാം നമുക്ക് വരുന്നുള്ളൂ. അതേസമയം ആധ്യാത്മിക ലോകത്തിൽ ഇതൊന്നുമില്ല. അവിടെ മുഴുവനും അതീന്ദ്രിയമായ കാര്യങ്ങൾ മാത്രമേ നടക്കുന്നുള്ളൂ. ഈ 24 മൂലകങ്ങളുള്ള ശരീരമൊക്കെ നമ്മുടെ ഈ ഭൗതിക പ്രകൃതിയിലേക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പൊ നമ്മൾക്കറിയാം, ഇവിടുന്ന് നമ്മളൊരു റോക്കറ്റ് വിട്ടു കഴിഞ്ഞാൽ ആ റോക്കറ്റ് ഭൂമിയുടെ ഉപരിതലം കഴിഞ്ഞ് അതിനപ്പുറത്തേക്ക് ആ ശൂന്യാകാശത്തിലേക്ക് കയറുമ്പോൾ ഘർഷണം എന്നൊരു സംഭവമുണ്ട്. അപ്പോൾ അതിന്റെ കുറെ ഭാഗങ്ങള് വിട്ടുപോവുക, അല്ലെങ്കിൽ ദ്രവിച്ചു പോവുക, അല്ലെങ്കിൽ അത് ഒഴിഞ്ഞു പോവുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. അതേപോലെ നമ്മുടെ ഈ ഭൗതിക ശരീരം നമ്മൾ വിട്ടുപോകുമ്പോൾ നമുക്ക് ഈ സ്ഥൂല ശരീരം കൊണ്ടുപോകാൻ പറ്റില്ല. അതിവിടെ പോകും. ഓരോന്ന് ഈ സ്ഥൂല ശരീരം എന്ന് പറഞ്ഞത് നമ്മുടെ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിതമായ ഈ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ശരീരം, നമ്മുടെ ഓരോരുത്തരുടെയും ശരീരം. ആ ശരീരം നമുക്ക് എവിടെയും കൊണ്ടുപോകാൻ പറ്റില്ല. അതിവിടെ കളഞ്ഞു തന്നെ പോണം. എന്നാൽ സൂക്ഷ്മ ശരീരം ആയ നമ്മുടെ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, അതിനെയാണ് നമ്മള് വേറൊരു ശരീരത്തിലേക്ക് മാറ്റം ചെയ്യുന്നത്. ഇങ്ങനെ നമ്മൾ കണ്ടില്ലേ 84 ലക്ഷം ജീവജാലങ്ങളിൽ കൂടെ പോണത് എപ്പോഴാണ്? നമ്മളിലുള്ള ഗുണങ്ങൾക്കനുസരിച്ച്. ഇനി നമ്മൾ അടുത്ത അധ്യായം വരുമ്പോൾ നമ്മുടെ ഗുണങ്ങളെ കുറിച്ച് നമ്മൾ പഠിക്കും. അപ്പോൾ ഈ ത്രിഗുണങ്ങൾ നമ്മളെ എത്രത്തോളം ബാധിക്കുന്നു എന്നുള്ളതനുസരിച്ചിട്ടാണ് നമ്മൾക്ക് അടുത്ത ജന്മത്തില് ഞാൻ ആരാവണം എന്ന് നമുക്കിപ്പൊ നിശ്ചയിക്കാം. നമ്മൾ മനസ്സിലാക്കണം, ഞാൻ ആരാണ്, എനിക്ക് എന്താണ് വേണ്ടത് എന്ന് മനസ്സിലാക്കിയാൽ മാത്രമേ ഉള്ളൂ അടുത്തൊരു ജന്മം, ഇനി ഈ ഒരു മനുഷ്യജന്മം വേണമെന്ന് ആർക്കെങ്കിലും ഇവിടെ ആഗ്രഹം ഉണ്ടാവുമോ? ഇതിനുള്ളിലുള്ള ഒരൊറ്റ ആൾക്ക് പോലും ഉണ്ടാവില്ല ഇനി ഇങ്ങനെ ഒരു ജന്മം വേണമെന്ന്. ഓ മതിയായി എന്റെ കൃഷ്ണ, എങ്ങനെയെങ്കിലും ഭഗവാന്റെ ലോകത്തിലേക്ക് വന്നാൽ മതി എന്ന് നമുക്ക് തോന്നും. കാരണം എന്താ? ജന്മ, മൃത്യു, ജരാവ്യാധി എന്ന് പറഞ്ഞ അസുഖങ്ങള്, കഷ്ടപ്പാടുകള്, ബുദ്ധിമുട്ടുകള്, രോഗങ്ങള്. എന്താ ശരിക്കുള്ള ഇവിടെ ഒരു സുഖമുള്ള ഈ കഫവും മലവും നിറഞ്ഞ ഈ ശരീരത്തില് എന്തെങ്കിലും ഉണ്ടോ നല്ലതായിട്ട്? ആലോചിച്ചു നോക്കും. എന്നാലും നമ്മൾ എന്താ ചെയ്യാ? കുളിച്ച് കുട്ടപ്പനായി പൊട്ടൊക്കെ തൊട്ട് കണ്ണാടിയുടെ മുമ്പിൽ ഇങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കണ്ണൊക്കെ എഴുതി നിൽക്കുമ്പോ നമ്മൾക്ക് സ്വയം ഒരു തോന്നില്ല, ഞാൻ സുന്ദരിയായി കേട്ടോ. ഞാനാണോ സുന്ദരിയായേ? നമ്മൾ ആ ശരീരം ഒരുക്കിയെടുത്തപ്പോ നമുക്ക് അങ്ങനെ തോന്നുകയാണ് നമ്മളങ്ങനെ സുന്ദരിയായി. ആ ഒരു സന്തോഷം അല്പനേരത്തേക്ക്. അതേസമയം നമ്മൾ അതൊന്ന് വെയിലത്ത് പോയിട്ട് കുറച്ചു നേരം കഴിയുമ്പോഴേക്കും നമ്മുടെ മുഖത്തുള്ള മേക്കപ്പ് ഒക്കെ അങ്ങോട്ട് പോയി ഒരു വല്ലാത്തൊരു രൂപത്തിലായിരിക്കും വരിക. അപ്പൊ നമുക്ക് എന്താ തോന്നുന്നത്? എന്റെ കൃഷ്ണ, ഈ വെയില് കാരണം ഒന്ന് പുറത്തിറങ്ങാൻ പറ്റുന്നില്ല, ഈ വെള്ളം പോലും കുടിക്കാൻ പറ്റിയില്ല, അല്ലേ? അപ്പൊ നമുക്ക് അവിടെ സുഖാണോ, സന്തോഷമാണോ? അത്രേ ഉള്ളൂ ഒരു മനുഷ്യന്റെ സുഖവും സന്തോഷം എന്ന് പറയുന്നത്. അപ്പൊ സത്വഗുണത്തിലായിരിക്കും നമ്മൾ ഡ്രസ് ചെയ്തപ്പോ നിന്നത്. വെയിലത്ത് പോയി നിൽക്കുമ്പോ നമുക്ക് രജോ ഗുണമായിരിക്കും, ആകെയുള്ള ഒരു മാതിരി. വീട്ടിലേക്ക് കയറുമ്പോഴേക്കും നമ്മുടെ ഗുണമൊക്കെ അങ്ങോട്ട് പോകും. നമുക്ക് അങ്ങോട്ട് ദേഷ്യമോ സങ്കടമോ, അതിന്റെ ഇടയിൽ ആരെങ്കിലും എന്തെങ്കിലും വന്ന് നമ്മളോട് ഇതായി കഴിഞ്ഞാൽ തീർന്നു വന്നപ്പോ. അപ്പൊ അങ്ങനെയാണ് ഓരോ ഗുണങ്ങളും നമ്മളെ ബന്ധിക്കുന്നത്. ഇനി 21ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വേ ഹേതുരുച്യതേ. എന്താ പറയുന്നത്? കാര്യകാരണ കർത്തൃത്വേ ഹേതു പ്രകൃതിരുച്യതേ പുരുഷ സുഖ ദുഃഖാനാം ഭോക്തൃത്വോ ഹേതുരുച്യതേ. ഭോക്താവ് അല്ലെങ്കിൽ അനുഭവിക്കുന്നത് ആരാണ്? അപ്പൊ പറയണു, ഈ ഭൗതിക പ്രകൃതിയിലെ ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും ഹേതു പ്രകൃതിയാണ്. ഈ ലോകത്തിൽ വിവിധ സുഖദുഃഖങ്ങൾക്ക് ഹേതു ജീവസത്തയാണെന്നും പറയുന്നു. അപ്പോ നമ്മളതെന്തായി പറയണ? നമ്മളത് പറയണു ഭൗതികങ്ങളായ എല്ലാ കാര്യകാരണങ്ങൾക്കും. അപ്പൊ ഇവിടെയുള്ള ഈ നമ്മുടെ ഓരോ
പരിതസ്ഥിതികൾക്കും കാരണം നമ്മുടെ ആഗ്രഹങ്ങളാണ്. അപ്പൊ ഈ ആഗ്രഹങ്ങൾ അനുസരിച്ചിട്ടാണ് ഈ പ്രകൃതിയിൽ എന്താ ഉണ്ടാവുന്നത്, നമ്മുടെ ശരീരം, നമ്മുടെ വാസനകൾക്കനുസരിച്ചിട്ടാണ് നമ്മുടെ ഭൗതിക പ്രകൃതി. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ കേരളത്തില് നമുക്കൊന്നും വ്യവസായം, അതായത് കൃഷിയില്ല. എന്തുകൊണ്ട് കൃഷിയില്ല? നമ്മൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടില്ല? നമ്മൾ കുറെ കെട്ടിടങ്ങൾ ഉണ്ടാക്കി, അല്ലെങ്കിൽ കുറെ വ്യവസായം വന്നു, എന്നാ വ്യവസായം ഉണ്ടോ? എല്ലാവരും ജോലിക്ക് വേണ്ടി പല സ്ഥലങ്ങളിൽ പോകുന്നു. എന്തുകൊണ്ടാണ് എന്ന് പറഞ്ഞാല്, നമ്മള് ഭാഗവതത്തില് പൃഥ്വിരാജാവിന്റെ ഇതിലൊക്കെ പറഞ്ഞത് എന്താ വെച്ചാല്, ഈ ഭൂമിദേവിക്ക് സഹിക്കാൻ പറ്റാണ്ടാവുമ്പോൾ ഹിംസ, നമ്മുടെ നാട്ടിലാണല്ലേ ഏറ്റവും കൂടുതൽ ഹിംസ നടക്കുന്ന ഒരു സ്ഥലം. അതായത് പശുക്കളെയൊക്കെ എത്രയാ കൊല്ലണത്, അതിനെയൊക്കെ കൊല്ലുമ്പോ ഭൂമിദേവിക്ക് അത് താങ്ങാൻ പറ്റുകയാണ്. അപ്പൊ ഭൂമിദേവി എന്താവും, നമുക്ക് തരേണ്ട അതിനെല്ലാം ഒളിപ്പിച്ചു വെക്കും, അല്ലെങ്കിൽ അത് തരില്ല, അത് വിളവ് തരില്ല. നമ്മൾ പറയാറില്ലേ, കൃഷി ചെയ്തിട്ട് വേണ്ട വിധത്തില് വിളവ് കിട്ടുന്നില്ല എന്ന്. കാരണം ഭക്തിയേ ഇല്ലാത്ത തരത്തിലാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഭക്തി ചെയ്യാന്ന് പറഞ്ഞാൽ തന്നെ എന്തോ മഹാപരാധം ചെയ്ത പോലെയാണ്. ഒരു ഭജന പാടാൽ, അല്ലെങ്കിൽ ഒരു അമ്പലത്തിൽ വേണ്ട, ഏതെങ്കിലും ഒരു വീട്ടില് 2 ദിവസം അടുപ്പിച്ച് പോയിട്ട് ഒരു ഭജന ചെയ്ത് നോക്കൂ. അവിടെ അവർക്ക് എന്താ എപ്പോൾ ഈ കൊട്ടുപാട്ടാന്ന്. അപ്പൊ എന്താണെന്ന് അറിയാമോ, ചെയ്യാൻ പോണവർക്ക് പോലും ചെയ്യാനുള്ള മനസ്സില്ല. എന്നിട്ട് നമ്മൾ എന്താ പറയാ, നമ്മുടെ സനാതന ധർമ്മത്തിനെ നമ്മൾ പിടിച്ചു നിർത്തണം, സനാതന ധർമ്മത്തിനെ നമ്മൾ അങ്ങനെ ചെയ്യണം, ഇങ്ങനെ ചെയ്യണം. സനാതന ധർമ്മത്തിനെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളിൽ തന്നെ ഉണ്ടായ ചുതിയാണ്. നമ്മളുടെ ആഗ്രഹങ്ങളും നമ്മളുടെ നാവിന്റെ ത്വരയുമാണ് നമ്മുടെ ഈ സനാതന ധർമ്മത്തിനെ ഇത്രത്തോളം മൂല്യച്യുതി വരുത്തിയത്. എന്നാൽ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. എങ്ങനെയാ? നമ്മള് ഭഗവാന്റെ കാര്യങ്ങൾ, ഇപ്പൊ ഭഗവത്ഗീത ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് നമുക്ക് കിട്ടിയിട്ടുള്ള ഒരു വരദാനാണ് ശ്രീല പ്രഭുപാദയുടെ ഈ എന്താ പറയാ യഥാരൂപം, ഭഗവത്ഗീത യഥാരൂപം. അപ്പൊ ഈ യഥാരൂപത്തിൽ കൂടെ എങ്ങനെ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കണം, നമ്മുടെ കുട്ടികളെ എങ്ങനെ ഭഗവത്ഗീത പഠിക്കണം, നമ്മൾ എങ്ങനെ മനസ്സിലാക്കണം, നമ്മള് ജപം. അപ്പൊ ഇതൊക്കെ നമ്മൾ നമ്മുടെ വീട്ടിൽ ആചരിച്ചാൽ നമ്മുടെ കുട്ടികൾ അത് ആചരിക്കും. അപ്പോ നമ്മുടെ വീട്ടുകാർക്ക് നമ്മൾ ചില സ്ഥലത്തൊന്നും നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല കേട്ടോ. അങ്ങനെയുള്ളതിലൊന്നും നിങ്ങൾ പോയി പറയാനൊന്നും നിൽക്കണ്ട. നിങ്ങളെ കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റും എന്നുള്ള ആളുകളോട് മാത്രം പറയാം. കാരണം പലർക്കും ഞാൻ കണ്ടിട്ടുള്ളത് എന്താ വെച്ചാൽ, നോൺ വെജ് ഉപയോഗിക്കാതിരിക്കാൻ ആർക്കും സാധിക്കില്ല എന്നുള്ളത്. എനിക്ക് എന്തെങ്കിലും ഒരു നോൺ വെജിന്റെ ഒരു മണമെങ്കിലും അടിക്കണം എന്ന് പറയുന്ന ആൾക്കാര്, നമുക്കിത് ഇപ്പൊ ഇതെന്താ കാണണേ, ഒരാള് സുഖമായിട്ട് പന്നിയിറച്ചി കഴിക്കുക. അപ്പൊ അയാളുടെ അടുത്ത ജന്മം ഒരു പക്ഷെ അത് പന്നിയായിട്ട് ജനിക്കാം. മനസ്സിലാവണ്ടോ? അതാണ് ഇവിടെ കാണിച്ചു തരുന്നത്. അപ്പൊ അയാൾ പകുതി മൃഗത്തിന്റെയും പകുതി മനുഷ്യന്റെയും ഒരു രൂപമായിട്ടാണ് ഇവിടെ കാണിക്കുന്നത്. അത് കാരണം എന്താ? ഈ മനുഷ്യൻ തന്നെയാണ് ഒരു പന്നിയായിട്ടും വരാൻ പറ്റും, ഈ പന്നിക്കൊരു മനുഷ്യനായിട്ടും മാറാൻ പറ്റും. 84 ലക്ഷം ജീവജാലങ്ങളെ കുറിച്ച് നമ്മൾ പറഞ്ഞു. ഇതിൽ ഏതിനെ വേണമെങ്കിലും നമുക്ക് ആവാന്നാ പറഞ്ഞു. പുരുഷ പ്രകൃതിസ്ഥോ ഹി ഭുങ്ക്തേ പ്രകൃതിജാൻ ഗുണാൻ കാരണം ഗുണസംഗസ്യോ അസദ്യോനിസു ജന്മസു. എങ്ങനെയാണ് നമ്മൾ ജനിക്കുന്നത്? സത്ത് യോനിയിലും അസത്ത് യോനിയിലും എങ്ങനെ നമ്മൾ ജനിക്കുന്നു? അതായത് ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവിത രീതി കൈക്കൊള്ളുന്നു. ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താലാണിത്. അങ്ങനെ നല്ലതും ചീത്തയുമായ നാനാ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. അപ്പോ ഭഗവാൻ എങ്ങനെയാ ചെയ്യണേ? ഭഗവാൻ അവതരിക്കുന്നു. അങ്ങനെ നമ്മൾ 4-ാമത്തെ അധ്യായത്തിൽ പഠിച്ചു അല്ലെ. യഥാഹി ധർമ്മസ്യ ഗ്ലാനിർഭവതി ഭാരത അഭ്യുത്ഥാനമധർമ്മസ്യ തദാത്മാനം സൃജാമ്യഹം. ഞാൻ വരികയാണ് ചെയ്യണേ. എപ്പോഴാണോ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നത്. എന്നാൽ നമ്മുടെ ജീവസത്തകൾക്ക് അത് സംഭവിക്കില്ല. നമ്മൾ ചെയ്തു വെച്ച കർമ്മങ്ങളൊക്കെ അനുസരിച്ചിട്ട് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റില്ല, എനിക്ക് ഇന്ന ആളുടെ വീട്ടിൽ ഇന്ന ആളുടെ മകനായിട്ട് ജനിക്കണം, ഇത്രയും പണമുള്ള വീട്ടിൽ ജനിക്കണം, അല്ലെങ്കിൽ ഇത്രയും പഠിപ്പുള്ള ജീവിതം അല്ലെങ്കിൽ ഇത്രയും സുന്ദരിയായ അമ്മയുടെ സുന്ദരിയായ മോളായിട്ട് ജനിക്കണോ, ഈ മോനായിട്ട് ജനിക്കണോ, ഒന്നും നമുക്ക് അവകാശപ്പെടാനുള്ള അധികാരം. നമുക്ക് ഒന്നേ അവകാശപ്പെടാനുള്ളൂ, ഒരു ഭക്തനായിട്ട് ജനിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മം ഭക്തിപൂർവമുള്ളതായിരിക്കണം. ഭക്തിയുടെ സേവനത്തിൽ കൂടെ പോയാൽ മാത്രമേ നമുക്ക് നല്ലൊരു ജന്മം കിട്ടുകയുള്ളൂ. അത് നല്ലോണം മനസ്സിലാക്കിക്കൊള്ളൂ. നമ്മുടെ നാക്കിനെ നിയന്ത്രിക്കാണ്ടോ നമ്മുടെ മനസ്സിനെ നമ്മൾ വൃത്തിയാക്കാണ്ടോ
മനസ്സിലുള്ള കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങൾ മാറ്റാതെയോ നമ്മുടെ ആഗ്രഹങ്ങൾക്ക് കുറച്ചെങ്കിലും ഒക്കെ നിയന്ത്രണം വരുത്താതെ ഒരിക്കലും നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു ജന്മത്തിലേക്ക് അല്ലെങ്കിലും വരാൻ പറ്റില്ല. അത് ഭഗവാന് മാത്രം സാധിക്കുന്ന ഒരു കാര്യമാണ്. എന്നാലും നമുക്ക് നിശ്ചയിക്കാം, ഞാൻ എന്തായാലും അടുത്ത ജന്മം ഒരു മനുഷ്യനായിട്ട് ജനിക്കുമെന്ന്. കാരണം അതിനുള്ള സാഹചര്യങ്ങളും നമ്മൾ ഉണ്ടാക്കി വെക്കാനായിട്ട് നമ്മൾക്ക് പരിശ്രമിക്കാം. കുറെ ലേറ്റ് ആയിട്ടാണ് ഭഗവത്ഗീത നമുക്ക് കൈ കിട്ടിയത്, അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയെന്ന് വിചാരിച്ചൊന്നും വിഷമിക്കണ്ട. ചിലപ്പോ പറയണ കേൾക്കാം, ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് വന്നാൽ മതി. ഇന്ന് ലേറ്റ് ആയി എന്ന് വെച്ച് കുഴപ്പമില്ല. പക്ഷെ കൂടുതൽ ഭഗവത് സേവനത്തിലേക്ക് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് അതിനെ മാറ്റിയെടുക്കാൻ സാധിക്കും. ഇനി ഇവിടെ എന്താ പറഞ്ഞത്? ഭൗതിക പ്രകൃതിയുമായുള്ള സമ്പർക്കത്താൽ നല്ലതും ചീത്തയുമായ യോനികളിൽ ജീവൻ പിറവിയെടുക്കുന്നു. ഭൗതിക പ്രകൃതിയിൽ ജീവാത്മാവ് പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടുള്ള ജീവിത രീതി കൈവരുന്നു. ആസ്വദിക്കാനുള്ള ആഗ്രഹം പ്രകൃതിയും പുരുഷനും തമ്മിലുള്ള ബന്ധം ഊട്ടിയുറപ്പിക്കുന്നു. അതായത് ഈ ലോകത്ത് നമുക്ക് എനിക്ക് ഇന്നത് വേണം, എനിക്ക് അത് വേണം, ഇത് വേണം എന്ന് പറഞ്ഞിട്ട് ഒരാൾ മരിച്ചു എന്ന് വരും. ഞാൻ ഇതിനു മുമ്പ് ഒരു ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള കഥ തന്നെയാണ്. അതായത് ഒരു അമ്മൂമ്മ ഉണ്ടായിരുന്നു. ആ അമ്മൂമ്മയുടെ ചോദിക്കും, എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കും. എന്താണ് ആഗ്രഹം എന്ന് ചോദിക്കും. അപ്പൊ അമ്മൂമ്മ എന്ത് പറയുന്ന വെച്ചാല്, 190 വയസ്സായ അമ്മൂമ്മയാണ് കേട്ടോ. അപ്പൊ ആ അമ്മൂമ്മ പറയും, എനിക്ക് നത്തോലി കഴിക്കണം എന്ന് പറയും. നത്തോലി കഴിക്കണം എന്ന് പറഞ്ഞ അമ്മൂമ്മ ഇരുന്നിട്ട് എന്തുണ്ടായി? അമ്മൂമ്മ മരിച്ചു. അപ്പൊ അമ്മൂമ്മ അടുത്ത ജന്മം എന്തായിരിക്കും? നമ്മൾ പറയാണ്ട് തന്നെ നിങ്ങൾക്ക് അറിയാം അല്ലെ? അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അവസാന കാലത്ത് ഭഗവാനെ നമുക്ക് മനസ്സിൽ വിളിക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ ജീവിച്ചിരിക്കുമ്പോ നമ്മൾ അതിനെ പ്രാക്ടീസ് ചെയ്യണം. അതിന് ഭഗവാൻ അർജുനനോട് പറയണ്ട, അർജുന നീ എപ്പോഴും എന്നെ കുറിച്ച് ആലോചിക്കാൻ നിനക്ക് പറ്റണില്ല എന്നുണ്ടെങ്കിൽ അഭ്യാസേന കൗന്ദേയ, അഭ്യാസം കൊണ്ട് നിനക്ക് അതിനെ സാധിക്കും എന്നാ ഭഗവാൻ പറഞ്ഞേക്കണേ. അല്ലാണ്ട് നിനക്ക് പറ്റിയില്ലെങ്കിൽ നീ വിട്ടോളാൻ പറയണില്ല, നീ അതിനെ അഭ്യസിക്കണം. അപ്പൊ ഇവിടെ ഭഗവാൻ പരമാത്മാവിനെ കുറിച്ച് പറയാണ്, ഉപദ്രഷ്ടാനുമന്താച്ച ഭർത്താ ഭോക്താ മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷ പരഹ. എന്താ പറയണത്? ഉപദ്രഷ്ടാനുമന്താച്ച, ഉപദ്രഷ്ടാനു അനുമന്താച്ച. ഉപദ്രഷ്ടാവ് അനുമന്താവ്, നമുക്ക് എല്ലാവർക്കും അനുവാദം തരുന്ന ആളാണ്, അനുമതിദായകനാണ് ഭഗവാൻ. എന്നിട്ട് എന്താ ഭഗവാനെ പറയണത്? ഇത് ഭഗവാനെ കുറിച്ചുള്ള ഒരു വിവരണമാണ്. നമ്മുടെ ശരീരത്തിൽ ഭഗവാൻ എങ്ങനെ ഇരിക്കണേന്നുള്ളതാണ്. അതായത് ഉപദ്രഷ്ട അനുമന്ത, എല്ലാത്തിന്റെയും മേൽനോട്ടക്കാരനായിട്ടും അനുമതി തരുന്ന ആളായിട്ടുമാണ് ഭഗവാൻ ഇരിക്കുന്നത്. മഹേശ്വര, ഭഗവാൻ എല്ലാവരുടെയും ഈശ്വരനാണ്. പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷപരഹ. അതെന്താ പറയണത്? ഈ മഹേശ്വരൻ എന്ന് പറയുന്നത് എല്ലാ പ്രകൃതിയുടെയും പരമപ്രഭുവാണ് അങ്ങ്, അല്ലെ? പരമാത്മാ ച ഇതി, അതായത് പരമാത്മാവാണ് അങ്ങ്, പരമപ്രഭുവുമാണ്, പരമാത്മാവുമാണ്. എങ്ങനെയാണ്? ദേഹേസ്മിൻ, ദേഹത്തില്, അസ്മിൻ ദേഹേ, ഈ ദേഹത്തില് അങ്ങ് ആരായിട്ടായിരിക്കണത്? ആസ്വാദകനായിട്ടും ഉപദ്രഷ്ടാവായിട്ടും അനുമന്താവായിട്ടും ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഭർത്താവ്. എന്തിനാണ്? സകലതിനെയും ഭരിക്കുന്നത് എന്നാണ് ഭർത്താവ് എന്ന് പറഞ്ഞാൽ അർത്ഥം. ഇപ്പൊ നമ്മൾ അത് പറഞ്ഞു പോയാൽ നമ്മൾ തന്നെ നമ്മളെ തല്ലൂ അല്ലെ? അങ്ങനെ ഭർത്താക്കന്മാർക്ക് മാത്രം പ്രത്യേകിച്ചൊന്നും പറയാനില്ല എന്നാണ് ഇപ്പോഴത്തെ പുതിയ റൂള്. അപ്പോ ഇവിടെ ഭഗവാൻ പറയണു, ഭർത്ത എന്ന് പറഞ്ഞാൽ സകലതിനെയും ഭരിക്കുന്നത് എന്നാണ്. ഭോക്ത, ഭോക്ത എന്ന് വെച്ചാൽ എല്ലാത്തിനെയും ആസ്വദിക്കുന്നവൻ അല്ലെങ്കിൽ പരമാസ്വാദകൻ. അപ്പൊ എന്തൊക്കെയാണ് ഭഗവാനെ കുറിച്ച് പറയണത്? ഉപദ്രഷ്ടാവ്, അനുമന്താവ്, ഭർത്ത, ഭോക്ത, മഹേശ്വര, പരമാത്മാവ്, എല്ലാ ദേഹത്തിലും വസിക്കുന്ന പരമപുരുഷൻ. ഇതാണ് ഭഗവാൻ, പരമാത്മാവാണ്. അപ്പൊ പരമാത്മാവിനെ കുറിച്ച് നമുക്ക് അറിയേണ്ടതായ ഒരു ശ്ലോകാണിത്. ഉപദ്രഷ്ടാനുമന്താച്ച ഭർത്താ ഭോക്ത മഹേശ്വര പരമാത്മേതി ചാപ്യുക്തോ ദേഹേസ്മിൻ പുരുഷപരഹ. ആ ഭഗവാനെ പരമപുരുഷൻ എന്ന് പറയുന്നു. അതായത് പരമം എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയമാണ്. നമ്മുടെ എല്ലാം ശരീരം പോലെ അല്ല ഭഗവാന്റെ ശരീരം. ഭഗവാൻ എല്ലാത്തിൽ നിന്നും വ്യത്യസ്തനാണ്. നമ്മള് ഭുക്താവാണ്, ഭഗവാൻ ഭോക്താവാണ്.
പരമ ആസ്വാദകനാണ് ഭഗവാൻ. നമ്മൾ അങ്ങനെയല്ല. നമ്മൾ എന്താ ചെയ്യണേ? നമ്മളെല്ലാവരും വ്യക്തിഗത ആത്മാക്കളാണ് അല്ലെ? അപ്പൊ ഭഗവാനാണ് നമ്മളെ എല്ലാത്തിനെയും നിയന്ത്രിക്കുന്ന ആള്. ഭഗവാൻ എങ്ങനെയുണ്ടെന്നാ പറഞ്ഞത്? സകല സർവത പാണിപാദം തത് സർവദോഷി ശിരോമുഖം. അനേകം കണ്ണുകളും കാലുകളും ശിരസ്സുകളും എല്ലാം ഉള്ള ആ ഭഗവാൻ എല്ലാവരുടെയും ശരീരത്തില് ഉപദ്രഷ്ടാവായിട്ടും അനുമന്താവായിട്ടും എല്ലാം ഇരിക്കുന്നു ആ ഭഗവാൻ എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മുടെ എല്ലാവരുടെയും ശരീരത്തില് പരമാത്മ രൂപത്തില് ഭഗവാൻ കുടികൊള്ളുന്നുണ്ട്. ഇനി 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ഏവം വേത്തി പുരുഷം പ്രകൃതിം ച ഗുണൈ സഹ സർവഥാ വർത്തമാനോ വി നസഭൂയോ വിജായതേ. എന്താ പറയണതെന്ന് വെച്ചാല്, ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർക്ക് നിശ്ചയമായും മോക്ഷം ലഭിക്കും. അപ്പം ഭഗവാനെ കുറിച്ച് ഇപ്പൊ നമ്മൾ പറഞ്ഞു, പരമാത്മാവ് എല്ലാ ശരീരത്തിലും എങ്ങനെയാണ് കുടികൊള്ളണമെന്ന് നമ്മൾ പറഞ്ഞു. അത് നമുക്ക് വിശദമായിട്ട് മനസ്സിലാക്കിയാൽ ആ ആൾക്ക് മോക്ഷം ലഭിക്കും. അപ്പോ ഈ ഒരു അവസ്ഥയില് തിരിച്ച് നമ്മൾ ഈ ലോകത്തിൽ ജനിക്കില്ല എന്നാണ് അതിന് പറയുന്നത്. നമുക്ക് നോക്കാമില്ല എന്താ പറയണെന്ന്. അതായത് ഭൗതിക പ്രകൃതി നിശ്ചയമായും മോക്ഷം ലഭിക്കും. ജീവസത്ത ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ തമ്മിലുള്ള അന്യോന്യ ബന്ധം. ജ്ഞാനത്തിന്റെ ലക്ഷ്യം ജീവാത്മാവ് യാദൃശ്ചികമായി ഭൗതിക ജീവിതത്തിൽ വീണുപോയതാണെന്ന സത്യമറിയൽ. ഒരാൾക്ക് തന്റെ സ്ഥിതി എങ്ങനെ മനസ്സിലാക്കാം? പ്രാമാണികതയുള്ള മഹാപുരുഷന്മാരുടെയും ആധ്യാത്മിക ആചാര്യന്റെയും സഹവാസം കൊണ്ട് സ്വപ്രയത്നം കൊണ്ടും ഭൗതിക പ്രകൃതിയെയും ജീവസത്തയെയും പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ അന്യോന്യ ബന്ധത്തെയും വിശദമായി അറിഞ്ഞവർ ബലം മോക്ഷം ലഭിച്ച ആധ്യാത്മിക ലോകത്തിലേക്ക് പോകുന്നു. 25-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ധ്യാനേനാത്മനി പശ്യന്തി കേചിദാത്മാനമാത്മന അന്യേ സാഖ്യേന യോഗേന കർമ്മയോഗേന ചാപരേ. പറയാണ്, എന്നാ മറ്റു ചിലരുണ്ട്. മറ്റു ചിലര് എന്ന് പറയുന്നത് ആരെ കുറിച്ചാ? ധ്യാനം എല്ലാം ചെയ്യുന്ന ആൾക്കാർ, യോഗികള്. ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ചിലർ നിഷ്കാമ കർമ്മയോഗം കൊണ്ടും പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പൊ ഭക്തന്മാർക്കാണ് ഈസി ആയിട്ട് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. എന്നിട്ട് നമ്മൾ യോഗ ലാഡറിൽ പറഞ്ഞ് ഭഗവാനെ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം നിഷ്കർമ്മം ചെയ്യുക, അത് പിന്നെ നിഷ്കാമ കർമ്മയോഗത്തിലേക്ക് വരിക. അതും പറ്റിയില്ലെങ്കിൽ ജ്ഞാനം, പിന്നെ അല്ലെങ്കിൽ എന്താ പറയാ ധ്യാനം. ഇതിനെ കൂടെ ഒന്നും പറ്റിയില്ലെങ്കിലും ചെയ്യണ കർമ്മം ഇതിന്റെ ബലം ഭഗവാനെ കൊടുത്തില്ലെങ്കിലും ചെയ്യണ കർമ്മം ഭഗവാനിൽ അർപ്പിച്ചിട്ട് ചെയ്യുമെന്ന് ഭഗവാൻ നമ്മളോട് പറഞ്ഞു. അപ്പൊ ഇവിടെ ഭഗവാൻ പറഞ്ഞത് എന്താ വെച്ചാൽ, ചില ആൾക്കാര് ധ്യാനത്തിൽ കൂടെ, നമുക്കറിയാം അഷ്ടാംഗ യോഗയിൽ കൂടെ ഒക്കെ ധ്യാനിച്ച് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ, പരമാത്മാവിനെ മനസ്സിലാക്കാൻ പറ്റും. വേറെ ചിലര് എന്താണ്, ഈ ജ്ഞാനം കൊണ്ട്, തത്വജ്ഞാനപരമായിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട്, ഏവം യോ വേത്തി തത്വതഃ, തത്വത്തിൽ കൂടെ ഭഗവാനെ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കും അവരും. പിന്നെ ചില ആൾക്കാര് നിഷ്കാമ കർമ്മം ചെയ്തിട്ട് ഭഗവാനെ പരമാത്മാവിനെ കണ്ടെത്തുന്നു. അപ്പോ ഈ ഹഠയോഗയൊക്കെ ചെയ്തിട്ട് ഭഗവാനെ ധ്യാനത്തിൽ ഇരുന്ന് മനസ്സിലാക്കാൻ സാധിക്കും, അത് നമുക്കറിയാം. അങ്ങനെയാണ് അധികം യോഗികളും ഭഗവാനെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്. അപ്പോ നമ്മൾ എപ്പോഴും പറയും ഭക്തിയാണ് ഈസി, ഭക്തിയാണെന്ന് പറഞ്ഞാലും അധികം ആൾക്കാർക്കും ഇഷ്ടം എന്താണ്? ആണ്ടൊരിക്കലും ധ്യാനത്തിൽ നിൽക്കണം. പക്ഷെ അവർക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അത് പറയുമ്പോ അവര് പറയും, ഇല്ല അതൊക്കെ നമ്മൾ പറയണതല്ല, ഇതാണ് ശരി എന്ന് പറയും. കാരണം അവർക്ക് ഈ ജന്മത്തിൽ ഭഗവാനെ അത്രയും മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടാവുള്ളൂ. ചിലർ ധ്യാനം കൊണ്ട് പരമാത്മാവിനെ തങ്ങളിൽ തന്നെ കാണുന്നു. മറ്റു ചിലർ തത്വശാസ്ത്രപരമായ ചർച്ചകളിലൂടെയും ജ്ഞാനയോഗം, അതായത് സാഖ്യത്തിലൂടെ. പിന്നെ ചിലര് കർമ്മയോഗം, നിഷ്കാമ കർമ്മത്തിൽ കൊണ്ടും ഭഗവാനെ മനസ്സിലാക്കുന്നു. ബദ്ധജീവാത്മാക്കൾ 2 തരക്കാരാണ് ഭഗവാൻ വിവരിക്കുന്നു. എന്താണ്? ആത്മീയ ജീവിതത്തിൽ വിശ്വസിക്കുന്നവരും നാസ്തികരും. നാസ്തികർക്ക് ഒരിക്കലും വിശ്വാസമില്ല ഭഗവാൻ എന്താണെന്നുള്ള, അല്ലെ? പരമപുരുഷനായ ഭഗവാന്റെ ഭക്തന്മാർ മാത്രമാണ് ആത്മീയ ജ്ഞാനത്തിൽ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്നതെന്ന് പറയാം. ഈ ഭൗതിക പ്രകൃതിക്കപ്പുറം ആധ്യാത്മിക ലോകവും സർവ്വജീവികളിലും പരമാത്മാ രൂപേണ വാണരുളുന്ന സർവവ്യാപിയായ ഭഗവാനുമുണ്ട് എന്ന് അവർക്കറിയാം. 26-ാമത്തെ ശ്ലോകത്തില് പിന്നെയും ചിലരുണ്ട്,
വേണ്ടത്ര ആധ്യാത്മിക ജ്ഞാനമില്ലെങ്കിലും മറ്റുള്ളവരിൽ നിന്ന് ഭഗവത് ചരിത്രം കേട്ടറിഞ്ഞ് ആരാധിക്കാൻ തുടങ്ങിയവർ. പ്രമാണികരിൽ നിന്ന് കേൾക്കുന്നതിൽ ഔത്സുക്യമുള്ളതുകൊണ്ട് അവരും ജനന മരണങ്ങൾക്കപ്പുറം കടക്കുന്നു. ഇനി ഇവിടെ 27 തൊട്ട് 35 വരെ അറിവിന്റെ ദർശനം, ചക്ഷുവിനെ കുറിച്ചാണ് പറയുന്നത്. 27ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, പരമാത്മാവിനെയും ജീവാത്മാക്കളെയും ഭൗതിക പ്രകൃതിയെയും അവയുടെ ശരിയായ വീക്ഷണകോണിൽ കാണാൻ കഴിയുന്ന ഒരാൾ ജ്ഞാനത്തിന്റെ കണ്ണുകളാൽ കാണുന്നു. അതായത് ഈ മൂന്നെണ്ണത്തിനെ, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, പ്രകൃതി. അപ്പോ ഇതിനെ ശരിയായിട്ട് മനസ്സിലാക്കുമ്പോൾ ഒരാൾക്ക് ജ്ഞാനമുണ്ടെങ്കിൽ, ഇപ്പൊ സാഖ്യയോഗം അല്ലെങ്കിൽ ജ്ഞാനികളായിട്ട് ഭഗവാനെ കുറിച്ച് കൂടുതൽ പഠിച്ച് മനസ്സിലാക്കി അങ്ങനെ വന്നാൽ അവർക്ക് ജ്ഞാനത്തിന്റെ കണ്ണുകൾ കൊണ്ട് ഭഗവാനെ കാണാൻ സാധിക്കുന്നു. അപ്പൊ ഇവിടെ പറയുന്നു, 27 പറയുന്നു, ഹേ ഭരതശ്രേഷ്ഠ, ഇവിടെ കാണപ്പെടുന്ന ചരാചരങ്ങളെല്ലാം ക്ഷേത്രങ്ങളുടെയും കർമ്മമണ്ഡലത്തിന്റെയും ക്ഷേത്രജ്ഞന്മാരുടെയും അറിയുന്നവരുടെയും സംയോഗത്തിൽ നിന്നുളവായതാണ്. ഇവിടെ പിണ്ടവും പിണ്ടം പിന്നെ ചൈതന്യം. അപ്പൊ അതേപോലെ തന്നെയാണ് ഭൗതിക പ്രകൃതിയും ആത്മാവും. ഈ ഭൗതിക പ്രകൃതിക്ക് ചലനം വേണമെങ്കിൽ അവിടെ ആത്മാവ് വേണം. എങ്കിൽ ഈ പ്രകൃതി എന്ന് പറഞ്ഞാൽ നിശ്ചലമാണ്. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ അത് ശവമായി, പിന്നെ അതൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇവര് രണ്ടാളുടെയും സംയോഗത്തിൽ നിന്നാണ് ഒരു കർമ്മമണ്ഡലം ഉരുവാക്കുന്നത്. ഇനി ഇവിടെ പറയുന്നു, ആത്മീയ സാക്ഷാത്കാരം ലഭിച്ച വ്യക്തിക്ക് എല്ലാ സാഹചര്യങ്ങളിലെ ആത്മാവും ദ്രവ്യവും തമ്മിൽ വേർതിരിച്ച് അറിയാൻ കഴിയും. ഇവിടെ കാണപ്പെടുന്നതെല്ലാം ക്ഷേത്രജ്ഞനും ക്ഷേത്രജ്ഞന്മാരുടെയും സംയോഗത്തിൽ നിന്നുളവായതാണ്. അപ്പോ നശിക്കുന്നതുമാണ്, നശിക്കാത്തതാകേണ്ട ഉള്ളത് നമ്മള് ജീവസത്തകളും പരമാത്മാവും. അതിനൊരിക്കലും നാശമില്ല. പക്ഷെ ഭൗതിക പ്രകൃതി നശിക്കും. സമം സർവേഷു ഭൂതേഷു തിഷ്ഠന്തം പരമേശ്വരം വിനശ്യസ്വ വിനശ്യന്തം യപശ്യതി സപശ്യതി. സർവശരീരങ്ങളിലും വ്യക്തിഗത ജീവാത്മാവിനോടൊപ്പം പരമാത്മാവിനെ കാണുകയും നശ്വരമായ ശരീരം നശിക്കുമ്പോൾ ജീവാത്മാവും പരമാത്മാവും നശിക്കുന്നില്ലെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നവനാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. അതായത് എല്ലാ ജീവജാലങ്ങളുടെ ആത്മാവിനോടൊപ്പം പരമാത്മാവ് സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ പരമാത്മാവ് എല്ലാ ശരീരത്തിലും ഉണ്ട് എന്നും ഈ ശരീരം നശിക്കുമ്പോൾ പരമാത്മാവ് നശിക്കില്ല എന്നും എങ്ങനെയാണോ ഒരാൾക്ക് മനസ്സിലാവുന്നത്, ആ ആള് മാത്രമാണ് യഥാർത്ഥ കാഴ്ചയുള്ളവൻ. എല്ലാ ശരീരങ്ങളിലും അവിനാശിയായ പരമാത്മാവ് എപ്പോഴാണോ അവിനാശിയായ ജീവാത്മാവിനെ അനുഗമിക്കുന്നതായി കാണുന്നവൻ യഥാർത്ഥ കാഴ്ചയുള്ളവനാണ്, യഥാർത്ഥ ജ്ഞാനി. അത്തരൊരു കാഴ്ച എങ്ങനെ സാധ്യമാകും? ആത്മീയ വിഷയങ്ങളിൽ യഥാർത്ഥ അറിവുള്ളവരുമായി സമ്പർക്കം, അതായത് സത്സംഗം. നമ്മൾക്കിപ്പോ ഈ ഭഗവാനെ കുറിച്ച് പറഞ്ഞു തരാനും അല്ലെങ്കിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന എന്തുകൊണ്ടാണ്? നമ്മുടെ സംഘം. ഇപ്പൊ നമ്മൾക്ക് ഇവിടെ ഇരുന്ന് പറയുമ്പോൾ എത്ര ദൂരത്തിരുന്നാലും നമുക്കത് കേൾക്കാൻ പറ്റാനായിട്ട് സാധിക്കുന്നത് നമ്മുടെ ആ ഒരു സമയത്ത് കേറണം എന്നുള്ള നമ്മുടെ ഒരു ആഗ്രഹമാണ്. അങ്ങനെയുള്ള അതിനെയാണ് നമ്മൾ സത്സംഗം എന്ന് പറയുന്നത്. അതേസമയം ഇതിനെക്കുറിച്ച് കേൾക്കാനോ ഇതിനെക്കുറിച്ച് പറയാനോ ഇഷ്ടമില്ലാത്തുണ്ടെങ്കിൽ എന്താണ്? അത് അസത്സംഗാണ്. അപ്പൊ ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതെല്ലാം സത്താണ്. അപ്പോ ഈ മൂന്നിന്റെയും ബന്ധം മനസ്സിലാക്കി കാണാൻ കഴിയുന്നവർ, ഇതിന്റെ ഉടമയായ ശരീരം ഉടമയായ ജീവാത്മാവിന്റെ സുഹൃത്തായ പരമാത്മാവ്, ഇതിനെ ശരിയായിട്ട് മനസ്സിലാക്കുന്ന ആളാണ് ജ്ഞാനി. ഇനി ഇവിടെ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, എവിടെയും ഏതൊരു ജീവിയിലും ഒരേവിധം കുടികൊള്ളുന്ന പരമാത്മാവിനെ ദർശിച്ചാൽ ആ മനുഷ്യൻ സ്വമനസ്സുകൊണ്ട് സ്വയം അധപ്പതിക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. അപ്പോ നമ്മള് പറഞ്ഞത് തന്നെയാണ് ഭഗവാൻ വീണ്ടും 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 നമുക്ക് പറഞ്ഞു തരാണ്. അതായത് ഉറുമ്പ് മുതല് ബ്രഹ്മാവ് വരെയുള്ള എല്ലാ ജീവസത്തകളിലും നിറഞ്ഞു നിൽക്കുന്നത് ഭഗവാൻ പരമാത്മ രൂപത്തിലാണെന്ന് ഒരു ആൾക്ക് മനസ്സിലാക്കാൻ ദർശിച്ചാൽ, ഇപ്പൊ നമ്മളത് കേട്ടു അല്ലെങ്കിൽ പഠിച്ചു, ഇനി അതിന്റെ ഒരു സാക്ഷാത്കാരം ഉണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് സ്വയം നമ്മള് ഭഗവാനിലേക്ക് അടുക്കുന്നത്. അങ്ങനെയുള്ള ഒരു വ്യക്തി ഒരിക്കലും അധപ്പതിക്കില്ല എന്നാണ് ഭഗവാൻ പറഞ്ഞത്.
ഇവിടെ 29ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, യഥാർത്ഥ ദർശകൻ മനസ്സിന്റെ സ്വാർത്ഥ ആഗ്രഹങ്ങൾ പിന്തുടർന്ന് സ്വയം അധപ്പതിക്കുന്നില്ല. ജീവജാലങ്ങളുടെ നിലവിലെ അവസ്ഥ എന്താണ്? മനസ്സിന്റെ പങ്കത്താണ്. മനസ്സ് പരമാത്മാവിലേക്ക് തിരിഞ്ഞാൽ മനുഷ്യന് ആത്മീയ ജ്ഞാന മാർഗത്തിൽ പുരോഗമിക്കാം. അങ്ങനെ ഇന്ദ്രിയാതീതമായ ലക്ഷ്യത്തോട് അയാൾ അടുക്കുന്നു. യഥാർത്ഥ ദർശകൻ ഭൗതിക ലോകത്തിലെ ജീവാത്മാവിനെ ബന്ധിപ്പിക്കുന്ന ഇന്ദ്രിയ സംതൃപ്തിക്ക് മനസ്സ് പൊതുവെ അടിമപ്പെട്ടിരിക്കുന്നു. ആത്മീയ ലോകത്തിൽ നിന്ന് വ്യത്യസ്തമായ ഒരാൾ സ്വയം സ്ഥിതി ചെയ്യുന്നു. അതായത് ഈ ലോകത്തിരുന്നാലും അയാള് ആത്മീയമായിട്ട് മുന്നേറിയിട്ടുണ്ടെങ്കിൽ അയാൾ ഈ ലോകത്തിന്റെ യാതൊരു തരത്തിലുള്ള മാലിന്യങ്ങളിലും വന്ന് പെടില്ല. ഇനി പറയണു, ഭൗതിക പ്രകൃതി സൃഷ്ടമായ ശരീരമാണ് എല്ലാ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെന്നും ആത്മാവ് ഒന്നും ചെയ്യില്ലെന്നും അറിയുന്നവനത്രേ യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. പ്രകൃത്യൈവച്ച കർമാണി ക്രിയമാണാനി സർവശഃ യ പശ്യതി തഥാത്മാനം അകർത്താരം സ പശ്യതി. അതായത് ജീവാത്മാവിന് യാതൊരു തരത്തിലുള്ള ബന്ധമില്ല. ഒരു കണ്ണാടിയിൽ നമ്മുടെ മുഖം ദർശിക്കുന്ന പോലെയാണ്. ആ കണ്ണാടിയിൽ നമ്മൾ ഏത് രൂപത്തിലാണോ നിൽക്കുന്നത് ആ രൂപത്തിലാണ് നമ്മൾ കാണുന്നത്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾക്കനുസരിച്ചിട്ട് ആ ജീവാത്മാവിന് നമ്മുടെ കൂടെ, ആ സൂക്ഷ്മ ശരീരത്തിന്റെ കൂടെ ആ ജീവാത്മാവിന് വന്നേ പറ്റൂ. അല്ലാണ്ട് ജീവാത്മാവല്ല ഇവിടെ കർത്താവെന്ന്. ജീവാത്മാവിനെ ഇതൊന്നും ബാധിക്കില്ലെങ്കിലും ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ട് ചെയ്യണ കർമ്മങ്ങൾ എല്ലാത്തിനും ഉത്തരവാദി ആ ജീവാത്മാവായിട്ട് ഇരിക്കുന്നു എന്നുണ്ടെങ്കിലും ആ ജീവാത്മാവ് ശാശ്വതമാണെന്നും അതല്ല ഇതൊന്നും ചെയ്യുന്നതെന്നും ഒരു ശരിയായിട്ടുള്ള ദർശനമുള്ള ഒരാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. യഥാഭൂത പൃഥഗ്ഭാവാമേകസ്തമനുപശ്യതി തദ ഏവച്ച വിസ്താരം ബ്രഹ്മ സമ്പദ്യതേ തഥാ. എന്താ പറയണതെന്ന് വെച്ചാല്, ഇവിടെ വിവേകശാലിയായ ഒരു മനുഷ്യൻ വിസ്തരിച്ച് ഭൗതിക ശരീരങ്ങളുടെ അടിസ്ഥാനത്തിൽ വിവിധ വ്യക്തിഭാവങ്ങളെ കാണുന്നത് നിർത്തുകയും ജീവജാലങ്ങളുടെ ആവിർഭാവങ്ങൾ എങ്ങനെയാണെന്ന് കാണുകയും ചെയ്യുമ്പോൾ അയാൾ ബ്രഹ്മധാരണയിൽ എത്തുന്നു. അതായത് ഇപ്പൊ നമ്മൾ ആദ്യം നേരത്തെ കുറച്ച് പഠിച്ചു, ഭഗവാൻ വിഭജിക്കാൻ പറ്റാത്തതാണ്, അവിഭാജ്യമാണ് എന്ന് മനസ്സിലാക്കിയ പോലെ തന്നെ ഈ എല്ലാ വ്യക്തിഭാവം, വിവിധ വ്യക്തിഭാവങ്ങളെ നമ്മൾ വ്യത്യസ്തമായി കാണുന്നത് നിർത്തിയിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ആവിർഭാവം ഭഗവാനിൽ നിന്ന് തന്നെയാണെന്നും അത് ശരീരങ്ങൾ മാത്രമാണ് വ്യത്യാസം, അതിനുള്ളിൽ എല്ലാം ആത്മാവും ഭഗവാന്റെ തന്നെയാണ് എന്നുള്ള വേർതിരിവ് ഇല്ലാണ്ട് മനസ്സിലാക്കുന്ന ഒരാളെയാണ് ബ്രഹ്മധാരണയിൽ എത്തുന്നത് എന്ന് പറയുന്നത്. ബ്രഹ്മ സമ്പദ്യതേ തഥാ, അയാളാണ് ബ്രഹ്മ സാക്ഷാത്കാരത്തിലേക്കാണ് അയാൾ എത്തുന്നത്. കാരണം ആ ആൾക്ക് ഒന്നിനോടും ഒരു വേർതിരിവും ഇല്ലാണ്ട് അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെ വരുന്നാൽ മാത്രമാണ് അയാളെ പണ്ഡിത സമദർശിന നമ്മൾ പഠിച്ചിട്ടുണ്ട്. പിന്നെ പറയണു പിന്നെന്താ പറയണത്, ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം അജ്ഞനായ ആത്മാവ് ഇന്ദ്രിയാതീതനും സനാതനും പ്രകൃതിയുടെ ഗുണങ്ങൾക്ക് അതീതനുമാണെന്ന്. ഹേ അർജുന, ഈ ശരീരത്തിൽ വാഴുന്നുവെങ്കിലും ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല, ഒന്നും അതിനെ ബാധിക്കുന്നില്ല. അപ്പൊ ഇതുവരെ നമ്മളിപ്പോ കുറെ കാര്യങ്ങൾ പഠിച്ചു. പ്രകൃതിയെ കുറിച്ച് പഠിച്ചു, പുരുഷനെ കുറിച്ച് പഠിച്ചു, ത്രിഗുണങ്ങളാണ് നമ്മൾക്ക് ഇതിനെല്ലാം കാരണമെന്നും പരമാത്മാവ് ആരാണെന്നും പ്രകൃതി എന്താണെന്നും നമ്മൾ മനസ്സിലാക്കി. ഇപ്പൊ ഇവിടെ ആത്മാവിന്റെ തത്വത്തെ കുറിച്ച് പറയാം. കാരണം ഈ ചെയ്യണതൊന്നും ആത്മാവിനെ ബാധിക്കുന്നില്ല, ആത്മാവല്ല ഇതെല്ലാം ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അനാദിത്വാ നിർഗുണത്വാ പരമാത്മായം അവ്യയഃ ശരീരസ്ഥോപി കൗന്ദേയ ന കരോതി ന ലഭ്യതേ. ശാശ്വതത്തിന്റെ ദർശനം സിദ്ധിച്ചവർക്കറിയാം, അതായത് ആത്മസാക്ഷാത്കാരത്തിലേക്ക് എത്തിയ ഒരാൾക്ക് അറിയാൻ പറ്റും ഇതിനെല്ലാം കാരണം പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണെന്നും ആത്മാവ് പ്രകൃതിയിലെ ത്രിഗുണങ്ങൾക്ക് അതീതനുമാണ്, ആ ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. പിന്നെ ഭൗതിക ശരീരത്തിന്റെ ഉൽപ്പത്തിയിൽ ഒരു ജീവാത്മാവ് പിറന്നു എന്ന് തോന്നിപ്പോകും. വാസ്തവത്തിൽ ജീവാത്മാവ് ശാശ്വതനാണ്, ജനിച്ചിട്ടുമില്ല. ഭൗതിക ശരീരസ്ഥനാണെങ്കിലും ആത്മാവ് അതീന്ദ്രിയനും സനാതനുമാണ്, നാശമില്ലാത്തവനും സ്വഭാവേന ആനന്ദമയനാണ് ആത്മാവ്.
ഇനി 33-ാമത്തേല് പറയുന്നു, യഥാ സർവഗതം സാക്ഷ്മാത് സൗക്ഷ്യാദാകാശം നോപലിപ്യതേ സർവത്രാവസ്ഥിതോ ദേഹേ തദാത്മാനോപലിപ്യതേ. ആകാശം സർവവ്യാപിയാണ്. നമുക്ക് ഏത് സ്ഥലത്ത് ചെന്ന് നോക്കിയാലും നമുക്ക് ആകാശം കാണാം. അതിന്റെ ആ എന്താ പറയാ സൂക്ഷ്മഭാവം മൂലം മറ്റൊന്നിനോട് അത് കൂടിക്കലരണില്ല. ആകാശമില്ലാത്തത് സ്ഥലമില്ല, പക്ഷെ ആകാശം ഒന്നിലും കൂടിക്കലർന്നില്ല, അല്ലെ? അപ്പോ അതേപോലെ ബ്രഹ്മഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ആത്മാവ് ശരീരത്തിൽ ഇരുന്നാലും അതിനോട് ചേരുന്നില്ല. അപ്പൊ നമ്മള് പറയാറുണ്ട്, എന്താണ്, ചെളിയിലുള്ളതാണ് താമര, അല്ലെങ്കിൽ പത്മപത്ര നിവാംഭസ, പത്മപത്രത്തിലുള്ള ജലം പോലെ. അത് ആ വെള്ളം ഒരിക്കലും ആ ഇലയായിട്ട് ചേരുന്നില്ല. അതേപോലെ തന്നെ ഈ ആത്മാവ് ഒരിക്കലും ഈ ശരീരമായിട്ട് ചേർന്ന് പോകുന്നില്ല. പിന്നെ ഇവിടെ പറയുന്നു, ഭാരതപുത്ര യഥാ പ്രകാശയത്യേകാ കൃത്സ്നം ലോകമിമം രവി ക്ഷേത്രം ക്ഷേത്രീ തഥാ കൃഷ്ണം പ്രകാശയതി ഭാരത. ഭാരതപുത്ര, സൂര്യൻ വിശ്വത്തിലെങ്ങും വെളിച്ചം പരത്തുന്നത് പോലെ ജീവാത്മാവ് ശരീരത്തിൽ ഇരുന്നുകൊണ്ട് അതിനെ അവബോധത്താൽ പ്രകാശമാനമാക്കുന്നു. ഇപ്പോ ഈ ശരീരം നമ്മൾ നടക്കണോ, ഇരിക്കണോ, ചിരിക്കണോ, കളിക്കണോ, വർത്തമാനം പറയണോ, ഇപ്പൊ നമ്മൾ തമ്മിൽ ഇങ്ങനെ, ഇതൊക്കെ കാരണം എന്താ? എന്റെ ശരീരത്തില് ആ ജീവാത്മാവ് ഇരിക്കണോണ്ടാണ്. അല്ലെങ്കിൽ പരമാത്മാവുണ്ട്. ഈ ശരീരത്തിൽ നിന്ന് വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നും സംസാരിക്കാനും ഇല്ല, ഒന്നുമില്ല, തീർന്നു, അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ആ ഒരു അവസ്ഥ, ഈ ശരീരത്തിലുള്ള അവബോധം ഉണ്ടാവാൻ കാരണം എന്തുകൊണ്ടാണ്? ജീവാത്മാവ്. അപ്പൊ ഈ ജീവാത്മാവാണ് ശരീരത്തിന്റെ അവബോധമായിട്ട് നിലകൊള്ളുന്നത്. പിന്നെ ഇവിടെ പറയുന്നു, പ്രകാശ ക്ഷേത്ര ക്ഷേത്രജ്ഞയോരേവാമന്തരം ജ്ഞാന ചക്ഷുഷ ഭൂതപ്രകൃതി മോക്ഷം ചാന്തിതേ പരം. ശരീരത്തിനെ ക്ഷേത്രമെന്നും അതിനെ അറിയുന്നവനെ ക്ഷേത്രജ്ഞനെന്നും അത് തമ്മിലുള്ള വ്യത്യാസം എങ്ങനെയെന്ന് ജ്ഞാനദൃഷ്ടി കൊണ്ട് കാണുവാനും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയാനും കഴിവുള്ളവർ പരമപദം പ്രാപിക്കും. അപ്പോ പരമപദം പ്രാപിക്കാനുള്ള പല വഴികളെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇവിടെ പറയുന്നു, പരമപദം പ്രാപിക്കണമെന്നുണ്ടെങ്കിൽ ക്ഷേത്രം എന്താണ്, ക്ഷേത്രജ്ഞൻ ആരാണ്, പരമാത്മാവ് എന്താണ്, ജീവാത്മാവ് എന്താണ്, ഈ ഭൗതിക പ്രകൃതി എന്താണ് എന്നുള്ള അറിവിനെ കുറിച്ച് ശരിയായിട്ടുള്ള ബോധമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെക്കുറിച്ച് ശരിയായാൽ മനസ്സിലാക്കിയാൽ നമ്മൾ ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ കൂടെയുള്ള നമ്മുടെ ഗതിയെ നിയന്ത്രിച്ച് ജ്ഞാനമാവുന്ന കണ്ണുകൾ കൊണ്ട് അതിനെ മനസ്സിലാക്കിയാൽ നമുക്ക് ഭഗവാന്റെ ധാമത്തിൽ എത്തിച്ചേരാം, ഭഗവാനുമായിട്ട് ഒന്നു ചേരാൻ സാധിക്കും. ഇവിടെ ഇന്ന് 6 ഇതിനത്തോട് നമ്മൾ ആദ്യം മനസ്സിലാക്കിയതാണ് എന്തൊക്കെയാണ്: പുരുഷൻ, പ്രകൃതി, ക്ഷേത്രം, ക്ഷേത്രജ്ഞൻ, ജ്ഞാനജ്ഞേയം. പിന്നെ അതിനുള്ള ഉത്തരങ്ങൾ പറയുന്നു. എന്നിട്ട് ജ്ഞാന ചക്ഷുഷു കൊണ്ടാണ് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റുക എന്ന് പറയുന്നു. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശീല പ്രഭുപാദി കി ജയ്, ശീല ഗുരുദേവി കി ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ ഹരി ഹരി ബോൽ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദി കി ജയ്, ശീല പ്രഭുപാദി കി ജയ്, ശീല ഗുരുദേവി കി ജയ്. നിതായ് ഗൗര പ്രേമ